സംഘം മനസ്സിൽ നിന്ന് അങ്ങോട്ട് പോണം, അപ്പോഴേ നടക്കുള്ളൂ. സത്സംഗത്വേ നിസ്സംഗത്വം. അസംസക്തിനാമിക എന്ന് പറയുന്ന അഞ്ചാമത്തെ ഭൂമിക കഴിഞ്ഞാൽ പദാർത്ഥാഭാവിനി പദാർത്ഥാഭാവനി ഷഷ്ടി സപ്തമി തുര്യഗാസ്മൃത. പദാർത്ഥ അഭാവനി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കേൾക്കുന്നുണ്ടോ നിങ്ങൾ? ഇങ്ങനെ ഒന്ന് ഉണ്ടോ എന്ന് മനസ്സിലാക്കുകയും ചെയ്യും. പദാർത്ഥ അഭാവനി, നമ്മുടെ മനസ്സ് എണീറ്റ് കഴിഞ്ഞാൽ ജാഗ്രത അവസ്ഥയിൽ കിടന്നുറങ്ങുന്നത് വരെ പദാർത്ഥങ്ങൾ പദാർത്ഥങ്ങൾ പദാർത്ഥങ്ങൾ, അത് വീട്ടു പദാർത്ഥങ്ങൾ, ആഫീസ് പദാർത്ഥങ്ങൾ, സമുദായ പദാർത്ഥങ്ങൾ, ഈ ലോകവസ്തുക്കളെക്കുറിച്ച് മാത്രം ചിന്തിച്ച് ചിന്തിച്ച് ഉണ്ടക്കരി പോലെ ഇരിക്കണതാ. ഇതാണ് നമ്മുടെ ജാഗ്രത അവസ്ഥ. അത് വിട്ട് അത് വിട്ട്, കേൾക്കുന്നുണ്ടോ നിങ്ങൾ? ശ്രദ്ധിക്കുന്നുണ്ടോ? അത് വിട്ട് ഈ പദാർത്ഥം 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 എന്നുള്ള വാക്കിന് എന്താ അർത്ഥം എന്നറിയോ? പദം എന്ന് പറഞ്ഞാൽ വാക്ക്, അർത്ഥം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, മീനിങ്. അപ്പൊ പദാർത്ഥം എന്ന് പറഞ്ഞാൽ പദത്തിൻ്റെ അർത്ഥം. ആ ആലോചിച്ച് നോക്കൂ. ആന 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 എന്നൊരു വാക്ക്. അപ്പോളോ ആ ആനയുടെ ആകൃതി കൊമ്പ്, ആ വരുന്ന ആനയ്ക്ക് കൊമ്പ് രണ്ടും വാലും ചുണ്ടും തുമ്പിക്കയും, ആ വരുന്ന ആനയുടെ എന്തൊക്കെയുണ്ട് സാധനങ്ങൾ, അത് മുഴുവൻ ആലോചിച്ചു. ആലോചിച്ച് ഒരാനയെ അങ്ങോട്ട് ഉണ്ടാക്കി. അപ്പൊ ആന എന്നുള്ള രണ്ടക്ഷരം കൊണ്ട് നമ്മുടെ മനസ്സിൽ പതിയുന്നതോ, ആ വരുന്ന ആനയ്ക്ക് നാലുകാലും കൊമ്പും ചുണ്ട് രണ്ടും തുമ്പിക്കയ്യും, ഇതൊക്കെ ഓരോന്നോരോന്നായി ഉണ്ടാക്കി നമ്മുടെ മനസ്സിൽ ആ രൂപം മുഴുവനും അങ്ങോട്ട് വന്നു. ഈ രൂപകൽപ്പനയും ആ ആനയുടെ ആ ഭാവവും നിൽപ്പും എവിടെയാന്ന് നിങ്ങളൊന്ന് പറയൂ. ഇപ്പൊ പറയൂ എൻ്റെ അടുത്ത്, നിങ്ങളുടെ മനസ്സിലോ പുറത്തോ. അപ്പൊ സർവപദാർത്ഥങ്ങളും വിഷയങ്ങളും നമ്മുടെ മനസ്സിലുള്ള ഭാവനകളാണ്. അപ്പൊ എൻ്റെ മനസ്സിൻ്റെ ഭാവനകൾ വിട്ട്, മനസ്സ് വിട്ട് ലോകത്തിൽ ഒരു പദാർത്ഥവുമില്ല. ഭൂമിയാണെങ്കിൽ ഭൂമി, പഞ്ചഭൂതങ്ങളാണെങ്കിൽ പഞ്ചഭൂതം, നക്ഷത്രമണ്ഡലം, സൂര്യൻ, ചന്ദ്രൻ, അതുമാതിരി ചിന്ത, വിചാരം, രാഗം, ദ്വേഷം, സ്നേഹം, അസൂയ, കുശുമ്പ്, കുനിഷ്ഠ, എന്തൊക്കെയുണ്ടോ അത് മുഴുവനും എൻ്റെ മനസ്സ് വിട്ടൊന്നുമില്ല. മനസ്സ് തന്നെയാണ് ഇത് മുഴുവനും. അപ്പൊ പദാർത്ഥം എന്നൊന്നില്ല, ഈ പദാർത്ഥങ്ങൾ ഭാവന ചെയ്യുന്ന മനസ്സ് മാത്രമേ ഉള്ളൂ. മനസ്സൃഷ്ടമാണ് ലോകം. മനസ്സിന് വിട്ട ഒരു ലോകമില്ല, ലോകവസ്തുക്കളില്ല എന്ന് പറഞ്ഞ് മനസ്സ് മനസ്സ് പദാർത്ഥം അഭാവം അഭാവം പദാർത്ഥം എന്നൊന്നില്ലാന്നായിത്തീരും. ചേതനാമയമായ മനസ്സ് മാത്രമേ ഉള്ളൂ. ആ മനസ്സ് രചിക്കുന്നതാണ് ബാക്കിയുള്ള ദർശനങ്ങളും സ്പർശനങ്ങളും ശബ്ദങ്ങളും എല്ലാം തന്നെ. അങ്ങനെയുള്ളവരാണ് കണ്ണടച്ചോ അടയ്ക്കാതെയോ ഇങ്ങനെ ഇരിക്കുക. കണ്ണങ്ങട അടയ്ക്കുമ്പോൾ എനിക്ക് എന്താ തോന്നണേന്നറിയോ? എൻ്റെ ശരീരം മുഴുവനും ഒരു തേജസ് പുഞ്ജമായിരിക്കും. എൻ്റെ ശരീരം എത്ര വ്യാപ്തിയുണ്ടോ അത്രയും ഞാൻ എങ്ങനെയാ അറിയുന്നത്? വിരല്, വിരലിൻ്റെ തുമ്പ്, കാലിലുള്ള തള്ളവിരല്, ഞാൻ കാണാത്ത പുറം, ഇതെല്ലാം എൻ്റെ മനസ്സിൽ അനുഭവപ്പെട്ടു വരുന്നുണ്ടല്ലോ. ആ അനുഭവപ്പെടുന്ന ആ അനുഭവം എന്താ? അത് സ്ഥൂലമല്ല, അതൊരു തേജസ്സാണ്, തേജോമയമാണ്. അപ്പൊ ആ തേജഃ പുഞ്ജം, ഉണർവ് ഉണർവ് ബോധസ്വരൂപം, ആ ബോധം അങ്ങടാവുക. ആ ബോധത്തില് ഒരു പദാർത്ഥവും അവിടെ ഇല്ല. ആ പദാർത്ഥം കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാതെയായിപ്പോയി. നമ്മുടെ ചുറ്റും സ്ഥൂലമായി, സോളിഡ്. സോളിഡ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ദാ ഇതുപോലെ ഒരു സാധനം. അങ്ങനെ ഒന്നും ഇല്ല, എല്ലാം തന്നെ നമ്മുടെ ഉള്ളിലുള്ള ഉൾപതിപ്പുകളാണ്. ഉള്ളിലുള്ളത് സൂക്ഷ്മം, ആ സൂക്ഷ്മത്തിലുള്ള പതിപ്പുകളും സൂക്ഷ്മം. ആ സൂക്ഷ്മത വിട്ട്, സൂക്ഷ്മം വിട്ട് ഒരു സ്ഥൂല വസ്തു ഇല്ല. ആ ഉണ്ടെന്നുള്ള പ്രതീതി മനസ്സ് രചിക്കുന്നത് മാത്രമാണ്. മനോരചനയാണ് സ്ഥൂലത്വം, സൂക്ഷ്മത. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് മനസ്സിലാക്കി, ഉണർവാണ് ഇവിടെ ഒരേ ഒരു സത്യം, ഒരേ ഒരു നിൽപ്പ്, ഒരേ ഒരു പദാർത്ഥം ഉണ്ടെങ്കിൽ തന്നെ എന്ന് മനസ്സിലായി എല്ലാം വിട്ടുപോയിരിക്കുന്നതാണ് ഏഴാമത്തെ ഭൂമിക.
അത് കഴിഞ്ഞാൽ അല്ല ആറാമത്തത്, അത് കഴിഞ്ഞാൽ ഏഴാമത്തേക്ക് പോകുന്നത് എങ്ങനെയാ? സപ്തമീ തുര്യഗാ സ്മൃത, തുര്യകം തുര്യം തുര്യം എന്നാണ് ഏഴാമത്തെ ഭൂമിക്ക് പറയുകയാണ്. ഇതിൽ ചിലതൊക്കെ ജാഗ്രത അവസ്ഥയിൽപ്പെട്ടതാ, ചിലത് സ്വപ്ന തുല്യമാണ്, അത് കഴിഞ്ഞാൽ സുഷുപ്തമാണ്, അതും കഴിഞ്ഞാൽ പിന്നെ തുര്യമായി തീർന്നു എന്നാണ് പറയുക. മൂന്നവസ്ഥയാണല്ലോ നമുക്ക്. വസിഷ്ഠൻ പറയുകയാണ്, ആ സാമന്തേ സ്ഥിത മുക്തി തസ്യാം ഭൂയോ ന ശോച്യത ഏതാസാം ഭൂമികാനാം ത്വം ഇതം നിർവചനം ശൃണു. രാമനോട് പറഞ്ഞു കൊടുക്കുകയാണ്, തിരക്കൊന്നുമില്ല, തിരക്ക് പിടിക്കാത്ത സംവാദമാണ്, 18 ദിവസം നീണ്ടു നിന്നു. പ്രതിദിനം ഉദയം തൊട്ട് അസ്തമനം വരെയാണ് ഈ സംഭാഷണം നടന്നുകൊണ്ടിരുന്നത്. ആ സാമന്തേ സ്ഥിത മുക്തി തസ്യാം ഭൂയോ ന ശോച്യതേ. ആ സാമന്തേ, ഈ പറഞ്ഞ 7 ഭൂമികയിലാണ് മനുഷ്യൻ സഞ്ചരിക്കേണ്ടത്. ഒരു തലം വിട്ട് അടുത്ത തലം, അടുത്തത് വിട്ട് മൂന്നാമത്, മൂന്നും കഴിഞ്ഞ് 4, 4 കഴിഞ്ഞ് 5, 6, 7, ഈ 7 വരെ എത്താം ഒരു മനുഷ്യന്. മനുഷ്യൻ്റെ മനസ്സിന് സംഭവിക്കുന്ന 7 ദശകളോ അവസ്ഥകളോ ചവിട്ടുപടികളോ ആണ് ഇത്. ഇതിൽ വേണ്ടതുപോലെ സ്ഥിതി കൈവന്നാൽ തസ്യാം ഭൂയോ ന ശോച്യതേ, ആ ആൾക്ക് പിന്നെ ശോചമുണ്ടാവില്ല, ശോചമുണ്ടാവില്ല. ഞാനിങ്ങനെ സഞ്ചരിക്കുമ്പോൾ എല്ലാവർക്കും അത് തോന്നില്ല, ചിലർക്കൊക്കെ മനസ്സിന് വിഷമമുണ്ടാവും, തനിക്ക് സംഭവിച്ച ചില പാപവൃത്തികളും പാപസ്മരണകളും ഉണ്ടാവും, അവരൊക്കെ എൻ്റെ അടുത്ത് വന്ന് അത് പറയും. അത് പറയുമ്പോൾ അങ്ങേയറ്റത്തെ വിശ്വാസത്തോടുകൂടി സമാധാനം ഉണ്ടാവാനാണ് പറയുന്നത്. അപ്പോൾ പറയുന്നതോ പറയാൻ, ഞാനിപ്പോൾ നിങ്ങളോടത് പറയാൻ പറ്റില്ല, ഓരോരുത്തരും വന്ന് പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ. ഓ, എനിക്ക് തന്നെ ചിലപ്പോൾ തോന്നും. ഞാൻ ചെറുപ്പം കാലം മുതൽക്ക് ഒരു ശുദ്ധമായ ജീവിതം നയിച്ചു പോന്നിട്ടുള്ള ആളാണ്. ആ ശുദ്ധജീവിതത്തിൽ മറ്റുള്ളവർ പറയണത് കേൾക്കുക എന്ന് പറയുമ്പോൾ, സ്വാമിജി എനിക്കിങ്ങനെ പറ്റി, എൻ്റെ സ്ഥിതി ഇതാണ് എന്ന് പറഞ്ഞ് കൺഫെസ് ചെയ്ത് സംസാരിക്കുമ്പോൾ, ആ സംസാരിക്കുന്നത് അവരൊരു സങ്കടം കൊണ്ടാണല്ലോ പറയുന്നത്. അപ്പം ആ സങ്കടം അവർക്ക് തീർത്തു കൊടുക്കണം. അതെങ്ങനെയാ തീരുക? ആ സങ്കടം അങ്ങോട്ട് വലിച്ചങ്ങോട്ട് എടുക്കണം, എന്നിട്ട് ഇല്ലാതെയാവണം. അപ്പം അങ്ങനെ വരുമ്പോൾ തോന്നും, നമ്മുടെ ജീവിതം എന്ത് ജീവിതമാണ്? നമ്മൾ വിചാരിക്കുന്നു വളരെ പുണ്യമായ ഒരു ജീവിതം നയിക്കണം, പവിത്രമാകണം, ശുദ്ധമാകണം എന്ന് വിചാരിച്ച് ശുദ്ധിക്കും പവിത്രതയ്ക്കും പുണ്യത്തിനും മംഗളകരത്വത്തിനും വേണ്ടി രാപ്പകൽ തല ചൂടായി മനസ്സ് ഉഷ്ണപ്പെട്ട് പലതും ചെയ്ത് സാധന ചെയ്തൊക്കെ ചെയ്യും. അതൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ കേൾക്കണത് എന്താ? ദാ ഈ വക ചരിത്രങ്ങളാണ്. അത് എന്തിനാ നമ്മളോട് പറയണത്? അവരോട് പറയേണ്ടി വരും, എൻ്റെ കാലിലിട്ട് നിങ്ങൾ അങ്ങോട്ട് പൊക്കോളൂ, പൂർവ്വജന്മത്തിൽ ചെയ്ത മാതിരി കണക്കാക്കിക്കോളൂ, ഒരു വിധത്തിലുള്ള വിഷമവും ഇല്ല, പോട്ടെ, പറയാൻ തോന്നിയല്ലോ, പറഞ്ഞത് കൊണ്ട് പോയി എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചയക്കും എന്ന് പറഞ്ഞാൽ, ഒരു നിലയ്ക്ക് അത് മുഴുവനും നമ്മളിങ്ങനെ ദഹിപ്പിക്കുകയാണല്ലോ. അപ്പം നമ്മുടെ ശുദ്ധി മറ്റുള്ളവരുടെ അശുദ്ധി ദഹിപ്പിക്കാനുള്ളതാണ്. ഇതാണ് കൃഷ്ണൻ ഭാഗവതത്തിൽ പറയണത്. സന്യാസിമാർ ഭിക്ഷയാചിക്കാൻ പോകുന്ന സമയത്ത് അവർക്ക് നൽകുന്ന ഭിക്ഷ എന്ന് പറഞ്ഞാൽ ഭക്ഷണ പദാർത്ഥം. ആ ഭക്ഷണ പദാർത്ഥം ദ്രവ്യമായിട്ടാണ് കൊടുക്കുന്നത്. ആര് കൊടുക്കുന്നുവോ അവരുടെ മുൻപിൽ നടന്നതും ഇനി വരാൻ പോകുന്നതുമായ ഉത്തരാശുഭം, പൂർവോത്തരാശുഭം, അവർക്ക് വന്നിട്ടുള്ളതോ വരാൻ പോകുന്നതോ അശുഭം മുഴുവനും അതിനെ ദഹിപ്പിച്ചുകൊണ്ട് വേണം ഭിക്ഷയെടുത്ത് പോകാൻ എന്നാണ് പറയുന്നത്. അപ്പം ഞങ്ങളുടെ ഡ്യൂട്ടി എന്താണെന്നറിയോ? പ്രാപഞ്ചകന്മാരുടെ ദുഃഖത്തിന് ദഹിപ്പിക്കുന്ന ശ്മശാനമാണ് ഞങ്ങളുടെ മനസ്സ്. ദുഃഖം എന്ന് പറഞ്ഞാൽ പാപത്തോട് ബന്ധപ്പെട്ടതാണ്, അല്ലാതെ ദുഃഖമില്ല. അപ്പോൾ പ്രാപഞ്ചികന്മാരുടെ പാപം മുഴുവനും കറന്നെടുത്ത് ദഹിപ്പിച്ച് നടക്കാനുള്ള അഗ്നിസമമായ ഒരു പവിത്രതയുള്ളവനേ സന്യാസിയാവുള്ളൂ. അതാണ് ഞങ്ങളെ പരമഹംസ പരിവ്രാജകന്മാർ എന്ന് പറയണത്. എന്താ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും, എവിടുന്നാണാവോ സ്വാമിജി ഈ വാക്ക് കൊണ്ടുവന്നതെന്ന്? ഞാൻ കൊണ്ടുവന്നതല്ല, ഞങ്ങളൊക്കെ പരമഹംസന്മാരും പരിവ്രാജകന്മാരാണ്. പരിവ്രജനം എന്ന് പറഞ്ഞാൽ സഞ്ചരിക്കുന്നു. ഞാൻ എത്രയാണ് സഞ്ചരിച്ചിരിക്കുന്നത്? ഞാൻ സഞ്ചരിച്ച കിലോമീറ്ററോ മൈലോ എഴുതി വെച്ച് കൂട്ടിയാൽ എൻ്റെ കയ്യിൽ ആ കണക്കില്ല. ഒരു പക്ഷേ നമ്മുടെ പാസ്പോർട്ടിൽ ചിലതൊക്കെ കണ്ടു എന്ന് വരാം. 1972 ഞാൻ മലേഷ്യക്ക് ആദ്യമായി പോയത്, സിംഗപ്പൂരിലേക്കും പോയത്. അത് കഴിഞ്ഞ് 1973 തോന്നുന്നു കാനഡയ്ക്കും അമേരിക്കയ്ക്കും കൂടി പോയി. അതിൻ്റെ ഇടയിൽ ഒരിക്കൽ മസ്കറ്റിലേക്ക് പോയി. UKക്ക് ഒരു 3-4 തവണ പോയി. ഇങ്ങനെ പലയിടത്തും സഞ്ചാരം നടത്തി. ഇന്ത്യയിൽ സഞ്ചരിക്കുന്നതിനെ പറ്റി പിന്നെ പറയണ്ട, ഇതൊക്കെ കൂട്ടി വെച്ചാൽ ഞങ്ങളുടെ സഞ്ചാരം എത്ര വരുന്നാ വിചാരിക്കണേ? അപ്പോൾ ഒരു വിക്കിൽ ഇരുന്ന്
നമ്മുടെ സൗകര്യത്തിന് എല്ലാം ഉണ്ട്. ഒരു സ്ഥലത്തും പോണ്ട, അല്ലലും അലട്ടും ഇല്ലാതെ ഇങ്ങനെ കഴിഞ്ഞുകൂടുക, അങ്ങനെയുള്ളവരല്ല. നമുക്ക് എന്തെങ്കിലും ജ്ഞാനമോ ശാന്തിയോ സമാധാനമോ മോക്ഷമോ ജീവൻ മുക്തിയോ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് സ്വച്ഛ സ്വതന്ത്രനായ ലോകത്തിൽ സഞ്ചരിച്ച് ഈ സത്യം, ഈ ജ്ഞാനം ബാക്കിയുള്ളവർക്ക് പകർന്നു കൊടുക്കാനാണ്. ഓരോ പ്ലാറ്റ്ഫോമിലിരുന്ന് സംസാരിക്കുമ്പോഴും ഞങ്ങൾ ആ ലിഖിതമായി പ്രഖ്യാപിക്കുകയാണ്, ഈ ലോകത്തിൻ്റെ ദുഃഖദുരിതങ്ങൾ മുഴുവനും മനസ്സിൽ നിന്ന് പുറപ്പെടുന്നതാണ്. ആ ദുഃഖദുരിതങ്ങളെ മുഴുവനും മനസ്സിൽ ലയിപ്പിച്ച് ചേർക്കാൻ ഒരു വഴിയുണ്ട്. ദാ മനസ്സിലാക്കിക്കോളൂ, ഗ്രഹിച്ചോളൂ, ഫ്രീ ആയി സന്തോഷമായിരിക്കൂ എന്നൊരു പ്രഖ്യാപനമാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ പ്രഖ്യാപനം ഇലക്ഷന് വേണ്ടിയിട്ടാണ്. ഞങ്ങൾ ഒരേ ഇലക്ഷനും വേണ്ടിയിട്ടല്ല പറയുന്നത്. നിങ്ങൾ നിങ്ങളെ തന്നെ ഇലക്റ്റ് ചെയ്യൂ, ഒരു ഡിവോട്ടിയായി, ഒരു ഭക്തനായി, ഒരു ജിജ്ഞാസുവായി, ഒരു മോക്ഷേച്ഛുവായി എന്ന് പറയുക. അങ്ങനെ പ്രഖ്യാപിച്ച് നടക്കുന്നവരാണ് ഈ പരിവ്രാജകന്മാർ. അങ്ങനെ സഞ്ചരിക്കാൻ അവർക്ക് നൽകുന്ന അധികാരം എന്താ? അവരുടെ പരമഹംസത്വം. ഹംസമാണ് നമ്മളെല്ലാവരും. ആ ഹംസത്തിൻ്റെ ശക്തി ഉപയോഗിച്ച് നല്ലതും ചീത്തയും തിരിച്ചറിഞ്ഞ് സത്യവും അസത്യവും വ്യത്യാസപ്പെടുത്തി ദ്രഷ്ടാവിനെയും ദൃശ്യത്തെയും മാറ്റി മനസ്സിലാക്കി ദ്രഷ്ടാവ് തന്നെയാണ് ദൃശ്യം മുഴുവനും എന്നറിഞ്ഞ് ആ ഹംസപദവി വിട്ട് പരമഹംസനായിത്തീർന്ന ഒരാൾക്കേ പരമസത്യങ്ങൾ പ്രഖ്യാപിക്കാൻ പറ്റുള്ളൂ. ആ ആൾ സംസാരിക്കുന്നതോ ജഗത്തിന് മുഴുവനും നന്മയും കല്യാണവും അവരോധിക്കാനുള്ളതാ. അതുകൊണ്ട് അവർ ജഗദ്ഗുരുവാണ്. അപ്പം ഞങ്ങളുടെ ലൈനിൽ തന്നെ സ്വതവേ പറയുന്നത് ജഗദ്ഗുരുവായിട്ട് വേണം സംസാരിക്കാൻ. ഒരു സെക്ഷൻ ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ഹിന്ദുക്കൾക്ക് മാത്രമോ അല്ലെങ്കിൽ മറ്റൊരു കൂട്ടർക്ക് മാത്രമോ ആയിട്ടല്ല. നമ്മൾ സംസാരിക്കുന്നത് മനുഷ്യരാശിക്ക് മുഴുവനുമാണ്. ആ മനുഷ്യരാശി ഭൂഗോളത്തിൽ എവിടെ ആയാലും കൊള്ളാം, ഭൂഗോളം വിട്ടുണ്ടെങ്കിൽ അവിടെയും. അവർക്കെല്ലാവർക്കും ബാധിക്കുന്നതാ. വൈകാരികമായ മനസ്സിനും വിചാരം പരിശീലിക്കുന്ന ബുദ്ധിക്കും ഇത് രണ്ടിനുമുള്ള തത്വമൂല്യ സിദ്ധാന്തങ്ങളാണ് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് അത് ജഗത്തിന് മുഴുവനും ഉള്ളതാ. അപ്പൊ ജഗദ്ഗുരു പരമഹംസ പരിവ്രാജകൻ എന്ന് പറയുന്നത് ഞങ്ങളുടെ ജീവിതവും ഞങ്ങളുടെ സ്വഭാവവും ഞങ്ങളുടെ സ്വരൂപവും ഞങ്ങളുടെ നേട്ടവുമാണ്. അങ്ങനെ ഒരാൾക്ക് ദാ ഈ കൺഫഷൻസ് ഒക്കെ കേട്ട് അവർക്ക് സമാധാനമുണ്ടാക്കി പറഞ്ഞയക്കാൻ പറ്റുള്ളൂ. അച്ഛനും അമ്മയ്ക്കും അത് പറഞ്ഞു കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണല്ലോ ഞങ്ങളുടെ അടുത്ത് വരുന്നത്. അങ്ങനെയുള്ളവരാണ് നമ്മളോട് സങ്കടമോ വിഷമമോ അബദ്ധമോ ജഡിതയോ എന്തൊക്കെയോ പറയാൻ വരുന്നത്. അപ്പൊ സമാധാനം ഉണ്ടാക്കി കൊടുക്കണം. അപ്പൊ ഞാൻ പലപ്പോഴും ആലോചിക്കും ഇതെങ്ങനെയാണ്. ആസാമന്ദേ സ്ഥിത മുക്തി തസ്യാം ഭൂയോ ന ശോച്യതേ. ഈ ഏഴ് ഭൂമികയിലും വേണ്ടതുപോലെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ മുക്തി, ആ ആൾക്ക് മുക്തിയായി. തസ്യാം, ആ നില കൈവന്നാൽ ഭൂയോ ന ശോച്യതേ, പിന്നെ ദുഃഖമുണ്ടാവില്ല. സ്ഥിതധിയെ പറ്റി പറയുമ്പോൾ പറയുന്നുണ്ട്, എന്തു തന്നെ വന്നാലും ദുഃഖിക്കാതെ ഇരിക്കുന്നവനാണ് സ്ഥിതധി എന്ന്. ദുഃഖം എന്നൊന്നും ഉണ്ടാവില്ല. ഏതാസാം ഭൂമികാനാം ത്വം ഇതം നിർവചനം ശൃണു. ഈ ഭൂമികയെ പറ്റി ഞാൻ ഒന്നും കൂടി വിശദമായി പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് ഏഴ് ഭൂമികയെ നാമകരണം ചെയ്തു. ഒന്നിൽ നിന്ന് മറ്റൊന്ന് എന്ന് പറഞ്ഞ് തുര്യക എന്ന് പറയുന്നത് വരെ എത്തി. എത്തിയതിന് ശേഷം അദ്ദേഹം പറയുകയാണ്, ഈ ഭൂമികയെ ഞാൻ ഒന്നൊന്നായി വർണ്ണിച്ച് വിവരിച്ച് മനസ്സിലാക്കി തരാം. സ്ഥിതക്കിം മൂഢയേവാസ്മി പ്രേക്ഷ്യേഹം ശാസ്ത്രസജ്ജനൈ വൈരാഗ്യപൂർവമിച്ഛേതി ശുഭേച്ഛേത്യുച്യതേ ബുധൈ. യോഗവാസിഷ്ടം ഉത്പത്തി പ്രകരണത്തിലാണ് ഈ ശ്ലോകങ്ങൾ. സ്ഥിതക്കിം മൂഢയേവാസ്മി പ്രേക്ഷ്യേഹം ശാസ്ത്രസജ്ജനൈ വൈരാഗ്യപൂർവമിച്ഛേതി ശുഭേച്ഛേത്യുച്യതേ ബുധൈ. ആദ്യത്തെ ഭൂമികയ്ക്കാണ് മോക്ഷേച്ഛ, ശുഭേച്ഛ എന്ന് പറഞ്ഞത്. എന്താണ് ഈ ശുഭേച്ഛ? സാധാരണ ഗൃഹസ്ഥന്മാരായ നിങ്ങൾക്കൊക്കെ എന്താ ശുഭേച്ഛ? സ്വാമിജി, ഞങ്ങൾക്ക് രണ്ട് കുട്ടികൾ ഉണ്ടായിട്ടുണ്ട്, അവരെ വേണ്ടതുപോലെ പഠിപ്പിക്കണം എന്നാണ് വിചാരം. അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണമെന്ന് ഞങ്ങൾക്കുണ്ട്. അത് കഴിഞ്ഞ് വിദ്യാഭ്യാസം കഴിഞ്ഞാലോ നിങ്ങൾക്ക് ഇനി എന്താ ആവശ്യമെന്ന് അങ്ങോട്ട് ചോദിക്കുന്നില്ല. പിന്നെ ഞങ്ങൾ തീരുമാനിക്കുക, രണ്ടിനെയും കെട്ടിക്കണം പോകും. ഇതാണ് പിന്നത്തെ ആലോചന. ആ കുട്ടികളോട് ചോദിക്കണില്ല, നിങ്ങൾക്ക് പ്രായപൂർത്തി വന്നു, നിങ്ങൾക്ക് എന്താണ് ആവശ്യം, നിങ്ങളുടെ അഭിലാഷം എന്താ എന്ന് ചോദിക്കണില്ല. അവരോട് നല്ലതും പറഞ്ഞു കൊടുക്കണില്ല. ഞങ്ങളൊക്കെ പൂർവികന്മാരെ പോലെ കല്യാണം കഴിച്ച് കല്യാണം കഴിച്ച് വന്നവരാ. ഈ കല്യാണവും കാർത്തിയും എല്ലാവർക്കും ഉണ്ട്, അതങ്ങനെ നടക്കണം. അത് വിട്ട് എന്തെങ്കിലും ഒന്നുണ്ടോ? തൻ്റെ മനസ്സിൽ വല്ല ആലോചനയും വന്നോ? അത് കുട്ടികളായി ഒന്ന് പങ്കുവെച്ചു? അതൊന്നുമില്ല. പഠിപ്പിച്ചു, അത് കഴിഞ്ഞാൽ കല്യാണം കഴിപ്പിക്കണം. പെൺകുട്ടി പിറന്നാൽ തുടങ്ങി സ്വർണം കുറേശ്ശെയായിട്ട് ശേഖരിച്ച് വയ്ക്കൽ.
ഇന്നാളിവിടെ ഒരു ആശ്രമത്തിൽ ഒരാൾ വന്നു. ഞാൻ ചോദിക്കുകയായിരുന്നു, കല്യാണം എന്നൊക്കെ പറഞ്ഞപ്പോൾ കല്യാണത്തിന് ബുദ്ധിമുട്ടൊന്നുമില്ലേ, എന്താ ചെയ്യണത്, എന്താ കൊടുക്കണത്? അതോ സ്വാമിജി, സ്വാമി പഴയ കാലത്ത് എൻ്റെ സഹോദരിയുടെ കല്യാണത്തിനെ പറ്റി ഒരു കാര്യം പറയുണ്ടായി. എന്ത്? നിങ്ങളൊരു പെൺകുട്ടി ഉണ്ടായ ലോകത്തിലെ അമ്മമാരെല്ലാവരും കുറേശ്ശെ പണം പിശുക്കി പിശുക്കിയെങ്കിലും എടുത്തു വയ്ക്കും. ഈ അമ്മ എൻ്റെ അടുത്ത് വന്ന് പറയുക, ഒരു കാശില്ല എൻ്റെ പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊടുക്കാമെന്ന്. അപ്പോൾ ഞാൻ ആശ്രമത്തിൽ അതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ അവരോട് പറയുക, നിങ്ങളുടെ പാർട്ടിക്ക് ഒരൊറ്റ വോട്ട് പോലും ഞങ്ങളുടെ ആശ്രമത്തിൽ കിട്ടിയില്ല എന്ന്. ഒരമ്മ എങ്ങനെയാ അങ്ങനെ പറയുക, ഇത് ശരിയല്ല എന്നാണ് അവർ പറയണതെന്ന്. അവരുടെ കയ്യിൽ ഒരു പണവും ഇല്ല എന്ന്. അപ്പോൾ ഈ വർത്തമാനം സ്വാമിജി പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. ആ ഓർമ്മ വെച്ചുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്, ആ പെൺകുട്ടികളെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി കഷ്ടപ്പെടരുത് എന്ന് പറഞ്ഞ് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് എടുത്തു വെച്ചു. അപ്പം എന്താ ഉദ്ദേശിക്കണേ, ഒരു 60 പവൻ കൊടുക്കാനാണ് ഉദ്ദേശിക്കണേന്നവർ എന്തു പറയുന്നു നിങ്ങൾ? അപ്പം നമ്മുടെ മനസ്സിലൊരൊറ്റ വിചാരമേ ഉള്ളൂ, ഞാൻ കല്യാണം കഴിച്ചു, എനിക്ക് കുട്ടികളുണ്ടായി, എൻ്റെ കുട്ടികളെ പഠിപ്പിക്കണം, താലി കെട്ടിക്കണം. അവിടെ നമ്മുടെ ഒരാലോചനയില്ല, ഈ താലി കെട്ടിയിട്ട് എന്തുണ്ടായി, സർവാൾക്കാരും താലി കെട്ടിയവരാ. ഇത് മാത്രമാണോ മനുഷ്യജന്മത്തിൽ? ഏതാസാം ഭൂമികാനാം ത്വം ഇതം നിർവചനം ശൃണു സ്ഥിതക്കിം മൂഢയേവാസ്മി പ്രേക്ഷ്യേഹം ശാസ്ത്രസജ്ജനൈഹി. എല്ലാവരും ചെയ്തത് ചെയ്തുകൊണ്ട് ഒരു പ്രമൂഢനായി ഇങ്ങനെ കഴിഞ്ഞാൽ മതിയോ? മനുഷ്യജന്മത്തിനൊരു വിശേഷം ഉണ്ടല്ലോ, അത് സ്വർണം കെട്ടാനും താലി കെട്ടാനും വീടുണ്ടാക്കാനും. ഇതിന് മാത്രമാണോ മനുഷ്യനൊരു ബുദ്ധിവിശേഷമില്ലയേ, മനുഷ്യനൊരു മനസ്സ് ഹൃദയമില്ലയേ? നമ്മുടെ മനസ്സാണ് എല്ലാ സുഖവും ഉണ്ടാക്കുന്നത്. ആ മനസ്സാകട്ടെ ശരീരത്തിൻ്റെ അംഗമല്ല, ശരീര വിലക്ഷണമാണ്. ആ മനസ്സും ബുദ്ധിയുമുള്ള നമ്മൾ അതിൻ്റെ സുഖത്തിന് വേണ്ടി ലോകത്തിനെ, ബാഹ്യലോകത്തിൽ ലോകവസ്തുക്കളെ നോക്കണോ, അതോ അതല്ലാതെ വല്ലതുമുണ്ടോ? ഈ കാണുന്നത് മാത്രമാണോ സത്യം, അതോ കാണിച്ചു തരുന്ന ആ ദ്രഷ്ടാവ് അതാണോ മികച്ച സത്യം എന്നിങ്ങനെ തൻ്റെ ഉള്ളിൽ പൂഴുന്ന എന്തെങ്കിലും ഉൾവ്യക്തിത്വത്തെക്കുറിച്ച് ആലോചിക്കാനുള്ള ഒരു സ്വഭാവവിശേഷം ആർക്കുമില്ലയാണ്. അങ്ങനെയാണല്ലോ നമ്മുടെ പാരമ്പര്യം. ചെറുപ്പം മുതൽക്ക് കണ്ടതിതാ ഈ വസ്തുക്കൾ മുഴുവനാ. അതൊന്ന് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇങ്ങോട്ട് മോഷ്ടിക്കാതെ കുറച്ച് കയ്യിലാക്കണം. ഇതാണ് നമ്മുടെ ആവശ്യം. വേണ്ടി വന്നാൽ മോഷണവും പ്രയോഗിക്കണം. നമ്മുടെ ക്ഷേത്രങ്ങളിൽ എന്താ ഉണ്ടാവണത്, നോക്കൂ. അടുത്ത കാലത്ത് പോലും നമ്മൾ കേൾക്കുന്നത് എന്താ, തിരുവിതാംകൂർ മഹാരാജാവും ആ രാജവംശത്തോടെ എല്ലാവർക്കും വലിയ ബഹുമാനമാണ്. എന്താ അവരുടെ കയ്യിലുള്ള സ്വത്തും എല്ലാം തന്നെ ക്ഷേത്രത്തിൽ നിക്ഷേപിച്ച് വളരെ, ഞാൻ തന്നെ പത്രത്തിലേക്ക് എഴുതി കൊടുക്കുകയുണ്ടായി, ആ രാജാക്കന്മാർ വസ്തുക്കളെല്ലാം ഭഗവാന്റെ പേരിൽ നിക്ഷേപിച്ച് ഭഗവാന്റെ പേരിൽ രാജ്യം ഭരിച്ച് അത്ര കണ്ണിലുണ്ണിയായി കൊണ്ടുവന്നിട്ടുള്ളവരാ. ദർശനത്തിന് പോവാൻ പറ്റിയില്ലെങ്കിൽ പഴയാണ് പിറ്റേ ദിവസം സ്വർണം കൊണ്ട് കിട്ടുക. അങ്ങനെ പല സ്വർണക്കുടങ്ങളും അവിടെയുണ്ട്. അതൊക്കെ പഴയ ചരിത്രം. അപ്പൊ ഈ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അവിടെ ഭക്തിയും അനുഗ്രഹ കേന്ദ്രവും മാത്രമേ അവിടെ ആകാവൂ. ആ അനുഗ്രഹ കേന്ദ്രം എന്നുള്ളത് വിട്ട് അതിനെ നിക്ഷേപ കേന്ദ്രമാക്കിയാൽ അവിടെ തസ്കര വൃത്തിയെ നടക്കൂ. നമ്മുടെ ഗുരുവായൂരിൽ എന്തുണ്ടായി, കൊല്ലങ്ങൾ മുൻപാണ് നവരത്നമാല പോയി, എന്നാണ് അന്ന് ഞാൻ കേട്ട ഓർമ്മ. ആ പോയതിനെ ചൊല്ലി എന്തുണ്ടായി, നിരപരാധികളെ വരെ പോലീസ് ചാർജ് ചെയ്ത് കോടതിയിൽ കയറ്റി എന്ന് പറയുന്നു. ഈ മഹാപാപം എവിടെ കൊണ്ട് മൂടാനാ നമുക്ക് സാധിക്കുക ഒന്ന് പറയൂ നിങ്ങൾ. എൻ്റെ മനസ്സിൽ വളരെയധികം തട്ടുന്ന ഒരു കാര്യമാണ്, ഒരു ഗുരുവായൂരപ്പനെ ലക്ഷോപലക്ഷം അനേക സഹസ്രം ജനങ്ങൾ വന്ന് ആരാധിക്കുന്നു, ആ ബിംബത്തിനെ നോക്കി, ആ ആരാധനയ്ക്ക് ദിവസേന വാഗച്ചാർത്ത് നടത്തി, അതിനെ വേണ്ടതുപോലെ പരിഷ്കരിച്ച് അതിൽ ചന്ദനം ചാർത്തി, മാല ചാർത്തി, വേണ്ടതുപോലെയൊക്കെ നിർത്തി, സജ്ജമാക്കി നിർത്തുന്നു ഒരു മേശാന്തി. അപ്പൊ ആ ഭഗവാനെ എല്ലാവർക്കും ആരാധിക്കാനുള്ള ആ വിഗ്രഹത്തെ അവർക്ക് ആരാധനാ സജ്ജമാക്കി തീർക്കുന്ന ഒരു ആള് മേശാന്തി ആവട്ടെ, അദ്ദേഹത്തിന് അതിന് വലിയൊരു സ്ഥാനമില്ലേപ്പ? ഈ തൊഴുന്ന വിഗ്രഹത്തിനുള്ളത് പോലെ അതിനേക്കാളും ഉണ്ടാവണം മേശാന്തിയോടുള്ള ഒരു സ്ഥാനവും സമീപനവും എല്ലാം. അങ്ങനെയുള്ളവരുണ്ട് ഇവിടെ. ആ ആളുടെ പേരിൽ ഒരു ദോഷം ആരോപിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ ഇതിലധികം ഒരു മഹാപാപം നമുക്ക് തോന്നാനുണ്ടോ? ഒരളവ് വരെ അതൊക്കെ ദിവ്യ, അത് കഴിഞ്ഞാലോ ദിവ്യമല്ലാതെയായി തീർന്നു. അപ്പൊ അങ്ങനെ ഒരു സാധനം കാണാതെയാവാനുള്ള സ്ഥിതിവിശേഷം എന്തിനു നമ്മൾ ക്ഷേത്രഭരണത്തിൽ ഉണ്ടാക്കണു?
ഇതല്ലാതെ നമുക്ക് ക്ഷേത്രം കൊണ്ടു നടക്കാനൊരു വഴി ഉണ്ടാവണ്ടേ? ഇപ്പൊ ഇന്നത്തെ കാലത്ത് കഴുത്തിലുള്ള സ്വർണപ്പണ്ടം എല്ലാവരും വലിച്ചു വലിച്ചു കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് സ്ത്രീകളെ, അഴകുള്ള സ്ത്രീകൾ വരെ എന്താ ചെയ്യണത്? പ്ലാസ്റ്റിക് മാലയാടണത് അവര്. അതുമായി നമുക്ക് ഗുരുവായൂരപ്പനും സ്വർണമാല വേണ്ടാന്ന് വെച്ചൂടെ, രത്നമാല വേണ്ടാന്ന് വെച്ചൂടെ? രത്നമാലയും സ്വർണമാലയും നിരപരാധികളെ മുഴുവനും കള്ളനാക്കി തീർക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് എത്തിക്കണത് എന്ന് പറഞ്ഞാൽ അത് ആർക്കാണ് ശോഭ? അതെന്താണ് അതിലെ അഭികാമ്യത? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ക്ഷേത്രത്തിൽ വസ്തുക്കൾ ഈട്ടം കൂട്ടി വെച്ചാൽ ഇത് തന്നെ ഉണ്ടാവുള്ളൂ. 23 കോടി ഉറുപ്പികയാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലുള്ള ആസ്തികൾ സൂക്ഷിക്കാൻ വേണ്ടി സെക്യൂരിറ്റിക്ക് ചെലവ് ഒരു കൊല്ലത്തിൽ. എവിടെ എഴുതിയിരിക്കുന്നത് ഒരു ക്ഷേത്രം ഇങ്ങനെ സെക്യൂരിറ്റി ആവശ്യപ്പെട്ട് നിലനിൽക്കേണ്ടതാണെന്ന്? അതിലുള്ളതൊക്കെ കരിങ്കല്ല, കരിങ്കല്ല, തേക്കും അങ്ങനെയുള്ള മരങ്ങളാണ്. ഒരാൾക്കത് കൊണ്ടുപോകാൻ സാധിക്കില്ല. കരിങ്കല്ല് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാനാ? അതെല്ലാം കൂടി കേന്ദ്രീകരിച്ചിരിക്കുന്നത് ഒരു കരിങ്കല്ല് വിഗ്രഹത്തിലാണ്. ആ വിഗ്രഹത്തിലെ തന്ത്രിമാരുടെ പൂജ, തന്ത്രിമാരുടെ സങ്കല്പങ്ങളും മന്ത്രങ്ങളും തപസ്സും കൊണ്ടാണ് അതിന് ദിവ്യത്വം ഉണ്ടാക്കി തീർക്കുന്നത്. ബിംബത്തിന് ദിവ്യം നൽകുന്നത് തന്ത്രിമാരും അവരുടെ പൂജാരാധന മാത്രമാണ്. ഭക്തജനങ്ങൾ അവിടെ ചെന്നാൽ അവർ ആ ദിവ്യത്വം കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് തന്നെ അനുഗ്രഹിക്കാൻ വേണ്ടി ടാപ്പ് ചെയ്ത് കൊണ്ടുപോവുക. അപ്പൊ ഭക്തജനങ്ങളുടെ സംസർഗം കൊണ്ടോ വഴിപാടിനങ്ങൾ കൊണ്ടോ ബിംബത്തിന് അരപ്പണത്തൂക്കം ദിവ്യശക്തി ഉണ്ടാകുന്നില്ല. ഒരാള് 10 ഗ്രാം സ്വർണം കൊടുത്ത് ഒരു പണ്ടം ഉണ്ടാക്കി കൊടുത്താൽ ആ ആള് തിരിച്ചുദ്ദേശിക്കുന്നത് എത്ര? 10 കിലോ സ്വർണം എനിക്ക് കിട്ടണം എന്ന് പറഞ്ഞിട്ടാ കൊടുക്കണേ 10 ഗ്രാം. ഭഗവാൻ പാപം എങ്ങനെയാ അത് കൊടുക്കുക? 10 ഗ്രാം തന്നിട്ട് 10 കിലോ കിട്ടണമെന്ന് പറയുന്ന ആൾക്ക് ഈ 10 കിലോ എങ്ങനെയാ അദ്ദേഹത്തിന്റെ അനുഗ്രഹം വഴി കൊടുക്കുക? അപ്പൊ ഭക്തന്മാരെ ഭഗവാനിൽ അടിച്ചേൽപ്പിക്കുന്നത് എന്താ? അനുഗ്രഹം എന്ന് പറയുന്ന ചെലവാണ് വിനിയോഗം. അപ്പൊ ഭക്തന്മാരുടെ ദ്രവ്യങ്ങൾ കൊണ്ടോ ഭക്തന്മാരെ കൊണ്ടോ ബിംബത്തിന് സ്വല്പമെങ്കിലും ചൈതന്യമോ അനുഗ്രഹശക്തിയോ ഉണ്ടാവുന്നില്ല. പിന്നെ എവിടുന്നാ ഉണ്ടാവുന്നത്? അത് മാത്രം നൽകുന്ന താന്ത്രികമായിരിക്കുന്ന പൂജകളും സങ്കല്പങ്ങളും മന്ത്രങ്ങളും അഭിഷേകങ്ങളുമാണ്. ഈ രണ്ട് സമ്പർക്കം നിങ്ങൾ നല്ല പോലെ മനസ്സിലാക്കണം. അനാശാസ്യമായിരിക്കുന്ന ആരോപണങ്ങൾക്കും സംശയങ്ങൾക്കും ഒക്കെ ഇടവരുത്തുന്നു. ഇതൊക്കെ നിക്ഷേപമാണ് ഇതിന് കാരണം. ആ നിക്ഷേപങ്ങളുടെ ആവശ്യമില്ല, നിക്ഷേപം സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. ആ ക്ഷേത്രത്തിൽ നമുക്ക് സൂക്ഷിക്കേണ്ടത് അവിടുത്തെ ബിംബമാണ്. ആ ബിംബത്തിന് വേണ്ടത്ര ചൈതന്യവും അനുഗ്രഹശക്തിയും പരമാവധി ഉണ്ടാക്കി കൊടുക്കണം. അതിന് വേണ്ട സംവിധാനം, തന്ത്രികളുടെ പൂജയും വരവും ഇതെല്ലാമാണ് നമുക്ക് ആവശ്യം. ഭക്തജനങ്ങൾ വന്ന് ആ അനുഗ്രഹം അവർക്കൊരു വർഷം പോലെ കിട്ടും വേണം. ഭക്തജനങ്ങൾ വന്ന് അനുഗ്രഹം തേടട്ടെ, അനുഗ്രഹശക്തി ഉണ്ടാക്കി കൊടുക്കാനുള്ള സംവിധാനം മറുഭാഗത്തും. ഇത് രണ്ടും ഏറ്റുകൊണ്ട് ബിംബം കരിങ്കല്ലായി തന്നെ അവിടെ നിൽക്കണം. ആ കരിങ്കല്ല് ഒരു തേജസ് പുഞ്ജമാവണം. ഇതാണ് നമുക്ക് ആവശ്യം. ഇത് രണ്ടിലും സ്വത്ത് എവിടെയാണ് വരുന്നത്? സ്വർണം എവിടെയാണ് വരുന്നത്? ഇനി ഭക്തന്മാർ എന്തെങ്കിലും ചാർത്താൻ കൊടുക്കുന്നുണ്ടെങ്കിൽ പലതും വരുന്നുണ്ടല്ലോ. ഇപ്പൊ പട്ട് കൊടുക്കുന്നുണ്ട്. കൊടുത്ത പട്ട് മുഴുവനും ചാർത്താറില്ല, ഭഗവാന്റെ മുൻപിൽ കൊണ്ടുവച്ച് എടുത്തു മാറ്റി ലേലം വിളിച്ചു കൊടുക്കാറാണുള്ളത്. അതുമായിട്ട് ക്ഷേത്രത്തിൽ സമർപ്പണമായി വരുന്ന ദ്രവ്യങ്ങൾ മുഴുവൻ ദ്രവ്യമായി, നശിച്ചു പോകുന്ന സാധനങ്ങൾ എങ്ങനെ വിറ്റ് കാശാക്കുന്നുവോ അതുമായിട്ട് എന്ത് ദ്രവ്യമാണെങ്കിലും ആ ദ്രവ്യത്തിനെ നമുക്ക് വേണ്ടതുപോലെ കാശാക്കി സൂക്ഷിക്കുക മാത്രമേ വേണ്ടൂ. അതല്ലാതെ ഒരിക്കലും ഈട്ടം കൂട്ടി അവിടെ വയ്ക്കരുത് എന്നുള്ളത് ശാസ്ത്രീയമായിട്ടുള്ള നിർബന്ധമാണ്. ചെയിൻ സ്നാച്ച് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്, പല വിധത്തിലുള്ള വിഷമമുണ്ട് എന്ന് കണ്ടപ്പോ സ്വർണം വേണ്ട എന്ന് പറഞ്ഞ് പ്ലാസ്റ്റിക് ബീഡ്സ് ഉള്ള മാലകൾ ഇടാൻ നല്ല നല്ല സ്ത്രീകൾ വരെ തുടങ്ങിക്കഴിഞ്ഞു. അതുപോലെ അനാശാസ്യമാണ്, ഉപദ്രവം വരുത്തി വയ്ക്കുകയാണെന്ന് കാണുമ്പോൾ ക്ഷേത്രബിംബത്തിലും നമ്മൾ അനാവശ്യമായിട്ട് ഈട്ടം കൂട്ടേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് എന്ത് കൊടുക്കാനുണ്ടോ ക്ഷേത്രത്തിന്, പണമായി നിക്ഷേപിക്കൂ. അല്ല, ഇനി സ്വർണം കൊടുക്കണം തോന്നുന്നുണ്ടെങ്കിൽ കൊടുത്തേക്കൂ. അത് നമ്മുടെ ഒരു വഴിപാടാണ്, അത് ബിംബത്തിൽ ചാർത്തണം എന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല. ഒരു പക്ഷേ നിങ്ങൾ വിചാരിച്ചാൽ കുറച്ചേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഒരു ദിവസം ചാർത്തുക, അത് മാത്രം മതി, അതിൽ മീതെ ആവശ്യമില്ല. ബിംബത്തിൽ സ്വർണം കൊണ്ടല്ല, നിങ്ങൾ ആലോചിച്ചു നോക്കൂ. തന്ത്രിമാർ പൂജയും ആരാധനയും നടത്തുന്ന സമയത്ത് എങ്ങനെയാണ് അവർ പൂജയും ആരാധനയും നടത്തുന്നത്? കയ്യിൽ ധരിക്കുന്നത് ഒരു കുശപ്പുല്ലുകൊണ്ടുള്ള ഒരു പവിത്രമാണ് ധരിക്കുക. അത് കഴിഞ്ഞാൽ അവർക്ക് വെള്ളം, പുഷ്പം, ചിലപ്പോൾ അക്ഷത, ഇങ്ങനെ ചില സാധനങ്ങളല്ലേ ഉണ്ടാവുള്ളൂ. പുഷ്പങ്ങൾ എന്ന് പറഞ്ഞാൽ അന്നന്ന് ഫ്രഷായിട്ട് എടുക്കണം. അതുകൊണ്ട് കെട്ടിയുണ്ടാക്കുന്ന മാല, വാട്ടമില്ലാതെ കോട്ടമില്ലാത്ത പുഷ്പങ്ങൾ മാലയുമായി ചാർത്തും. ചന്ദനമാണ്, തണുത്ത ചന്ദനമാണ് അരച്ചുണ്ടാക്കി പൂശുക. അപ്പൊ ചന്ദനം, പുഷ്പങ്ങൾ ഇതൊക്കെയാണല്ലോ ഭഗവാൻ ആവശ്യം.
അതൊക്കെ പെറിഷബിളാണ്, പിറ്റേ ദിവസം നിർമാല്യമായി എടുത്തു മാറ്റും. അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടാണ് ഈ ചൈതന്യം തന്നെ ഉണ്ടാക്കുന്നത്. ആ ചൈതന്യവും അനുഗ്രഹശക്തിയുമാണ് ഭക്തജനങ്ങൾക്ക് വർഷിക്കുന്നത്. അങ്ങനെയുള്ള സ്ഥിതിവിശേഷത്തിൽ ഈ സ്വർണവും രത്നമാലയും എന്തിനതിൽ ഭാഗമാകുന്നു? മനുഷ്യ ശരീരത്തിൽ നിന്ന് തന്നെ ഇത് കള്ളനെ ആകർഷിക്കുന്നു എന്ന് പറഞ്ഞ് മാറ്റുന്ന മാതിരി ബിംബത്തിൽ നിന്നും അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് വേണ്ടാന്ന് വെക്കണ്ടേ? അതല്ലേ ഉചിതം, അതല്ലേ യുക്തിസഹത്വം? അപ്പൊ ആ ബുദ്ധി നമുക്ക് വേണമെന്നാണ് പറയുന്നത്. എന്ത് കാര്യത്തിലും അതേമാതിരിയുള്ള ബുദ്ധി വേണം. സ്ഥിതക്കിം മൂഢയേവാസ്മി പ്രേക്ഷ്യേഹം ശാസ്ത്രസജ്ജനൈ. ഞാനിത് എന്തിനാ പറഞ്ഞത്? എല്ലാവരുടെ മനസ്സിലുള്ള വിചാരമാണ്. ഒരു പെൺകുട്ടി ഉണ്ടാക്കി കഴിഞ്ഞാൽ സ്വർണം കെട്ടിച്ച് നല്ല പോലെ അയക്കണം എന്നുള്ളൊരു വിചാരം. അല്ലാണ്ട് ആർക്കും ഈ ലോകത്തിൽ ജീവിക്കുന്നതിന് മനുഷ്യത്വം എവിടം കൊണ്ടാണ് വരിക? ഒരു മനുഷ്യനായ നിലയ്ക്ക് ഞാൻ എവിടേക്കാണ് ഉറ്റുനോക്കേണ്ടത്? ഈ കാണപ്പെടുന്ന ലോകത്തിൻ്റെ പിന്നാലെ പോണമോ, അതോ കാട്ടിത്തരുന്ന ഉള്ളാത്മാവാണോ ഏറ്റവും ആകർഷണീയം എന്നുള്ളൊരു ആലോചന നമുക്ക് വരുന്നില്ല. എന്നാൽ മനുഷ്യന് മാത്രമേ ഇങ്ങനെ ആലോചിക്കാൻ പറ്റുള്ളൂ, മൃഗങ്ങൾക്ക് പറ്റില്ല, വലിയ ആനയ്ക്ക് പറ്റില്ല, കണ്ടാമൃഗത്തിന് പറ്റില്ല, തിമിംഗലത്തിന് സാധിക്കില്ല. മനുഷ്യന് മാത്രമേ ഈ ഉൾ എന്നുള്ള ഒരു വിചാരവും അവിടെയുള്ള പ്രകാശത്തെ ഉറ്റുനോക്കുന്ന സ്വഭാവം വളർത്തിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇവിടെ പറയാണ്, സ്ഥിതക്കിം മൂഢയേവാസ്മി പ്രേക്ഷ്യേഹം ശാസ്ത്രസജ്ജനൈഹി. ഞാനിങ്ങനെ മൂഢനായിരുന്നാ മതിയോ? പോരാ. അച്ഛനമ്മമാര് ജീവിച്ചു, അവരുടെ അച്ഛനമ്മമാര് ജീവിച്ചു, അവർക്ക് മക്കളുണ്ടായി, എല്ലാവരുമായി, അതുപോലെ ഞാനങ്ങോട്ട് ജീവിച്ചാ മതിയോ? അതോ ഇത് വിട്ടൊരു മനുഷ്യത്വം എന്ന് പറഞ്ഞ ഒരു ഉയർന്ന കാഴ്ചപ്പാടുണ്ടോ? ലക്ഷ്യമുണ്ടോ? കാര്യം സന്തോഷവും സൗഭാഗ്യവും തന്നെയാണ് എല്ലാവർക്കും വേണം. എവിടം കൊണ്ടാണ് സന്തോഷ സൗഭാഗ്യം ഉണ്ടാവുക? പുറം വസ്തുക്കൾ കൊണ്ടാണോ? സ്വർണം കൊണ്ടാണോ? വെള്ളി കൊണ്ടാണോ? മക്കളും കുട്ടികളും വീടും ഇതുകൊണ്ടാണോ? അതോ സന്തോഷം സൗഭാഗ്യം എന്ന് പറയുന്നത് മനസ്സിൻ്റെ ഒരു കുത്തകയാണോ? മനസ്സിൻ്റെ കുത്തകയാണെങ്കിൽ അത് മനസ്സ് തന്നെ രചിക്കേണ്ടതല്ലേ? ആ മനോരചനയ്ക്ക് വേണ്ടി ബാഹ്യ വസ്തുക്കൾ ആവശ്യമുണ്ടോ? എൻ്റെ മനസ്സിന് ചിന്തിക്കാൻ പുറം വസ്തുക്കളുടെ ആവശ്യമുണ്ടോ? ഞാൻ ഭഗവാനെക്കുറിച്ച് ആലോചിക്കുന്നു, ഒറ്റ ആളുടെ സഹായം എനിക്കത് വേണ്ട. ഒരു ബാങ്കിൻ്റെ അടുത്തൊന്നും എനിക്ക് പണം വേണ്ട. അതിന് എൻ്റെ മനസ്സ് ആലോചിക്കുന്നതാ. ആലോചനാ വിഷയത്തിൽ ബുദ്ധി, സ്മരിക്കുന്ന വിഷയത്തിൽ മനസ്സ് പൂർണ്ണമാണ്. അതിനൊരു തടസ്സവുമില്ല. അപ്പം മനസ്സുകൊണ്ട് സ്ഥിതക്കിം മൂഢയേവാസ്മി പ്രേക്ഷ്യേഹം ശാസ്ത്ര സജ്ജനൈ. നമുക്ക് അനാദിയായിരിക്കുന്ന ഒരു ശാസ്ത്ര സമ്പത്തുണ്ട്. അതിൽ പെട്ടതാണ് വേദങ്ങൾ, ഉപനിഷത്തുകൾ, മഹാഭാരതം, ഭഗവത്ഗീത, ബ്രഹ്മസൂത്രങ്ങൾ, പ്രകരണ ഗ്രന്ഥങ്ങൾ, രാമായണം മുതലായിട്ടുള്ള ഇതിഹാസങ്ങൾ, മഹാഭാരതം, ഇതൊക്കെ അതിൽപ്പെട്ടതാ. ഇങ്ങനെ പല വിധത്തിലുള്ള ശാസ്ത്രങ്ങളുണ്ട്. ഈ ശാസ്ത്രങ്ങളെ പ്രതിപാദിക്കുന്ന സജ്ജനങ്ങളുണ്ട്. ആ ശാസ്ത്രങ്ങൾ ഒരു ഭാഗത്ത്, സജ്ജനങ്ങൾ ഒരു ഭാഗത്ത്, ഇവ രണ്ടും കൂടിയിട്ടുള്ള സംസർഗം, ഇതെല്ലാം കൂടി വൈരാഗ്യപൂർവമിച്ഛേതി ശുഭേച്ഛേത്യുച്യതേ ബുധൈഹി. ഇതെല്ലാം വായിച്ച് ഈ കാണപ്പെടുന്ന ക്ഷണികങ്ങളും നശ്വരങ്ങളുമായിരിക്കുന്ന ലോകവസ്തുക്കളോട് ഒരു വിരാഗത തോന്നി. ഇതിൽ നിന്നെല്ലാം ഉപരിയായ ഒരു ചിന്താഗതി, ഉപരിയായ ഒരു ജീവിതം എനിക്ക് വേണം, അതാണ് മനുഷ്യജീവിതത്തിന് ശുഭം നൽകുന്നത് എന്ന് വിചാരിച്ച് തനിക്കും ശുഭം വേണം, തൻ്റെ കുടുംബാംഗങ്ങൾക്കും വേണം, ലോകത്തിനും വേണം, എന്തിൽ നിന്നാണ് ആ മംഗളം കിട്ടുക എന്ന് വിചാരിച്ച് ഒരു ശുഭേച്ഛുവായി വൈരാഗ്യത്തോടുകൂടി പുറപ്പെടുന്നതാണത്രേ ആദ്യത്തെ ഭൂമിക. എനിക്ക് തോന്നുന്നു നമ്മുടെ പ്രേക്ഷകർ നിങ്ങളെല്ലാവരും ഈ ശുഭേച്ഛയുള്ളവരാണ്. ആദ്യത്തെ ഭൂമിക നിങ്ങൾക്ക് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. അതിനെ ഇനി വളർത്തിയെടുക്കുകയാണ് വേണ്ടത്. ശാസ്ത്രസജ്ജന സമ്പർക്ക വൈരാഗ്യാഭ്യാസപൂർവകം സദാചാര പ്രവൃത്തിറിയ പ്രോച്യതേ സാ വിചാരണ. ശാസ്ത്രസജ്ജന സമ്പർക്ക വൈരാഗ്യാഭ്യാസപൂർവകം സദാചാര പ്രവൃത്തിറിയ പ്രോച്യതേ സാ വിചാരണ. ശുഭേച്ഛ എന്ന് പറയുന്ന ഭൂമികയിൽ നിന്ന് വിചാരണ എന്ന് പറയുന്ന രണ്ടാമത്തെ ഭൂമികയിലേക്ക് പ്രവേശിക്കുന്നത് എപ്പോഴാ? ശാസ്ത്ര സജ്ജന സമ്പർക്ക വൈരാഗ്യ അഭ്യാസ പൂർവകം. നല്ലോണം ശ്രദ്ധിച്ചോളൂ. ഒരു ഭാഗത്ത് ശാസ്ത്രം, അതാണല്ലോ നമുക്ക് കർക്കിടക മാസം ആഷാഢം തപസ്സിന് വളരെ വിശേഷമാണ്. ആ മാസത്തിലെങ്കിലും രാമായണം ഒരു തവണയെങ്കിലും വായിക്കുക എന്നൊരു സമ്പ്രദായം കേരളത്തിലുള്ള കുടുംബങ്ങളിലുണ്ട്. ആ രാമായണം ഒരു മാസം തന്നെ പേരതിന് പറയാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു തരത്തിൽ ശാസ്ത്രം വായിക്കുക. ഈ വാക്ക് ശ്രദ്ധിച്ചോളൂ, ശാസ്ത്രരൂപത്തിലുള്ള വിവരണം വായിക്കണം, കഥ വായിക്കുകയല്ല. ഇപ്പൊ രാമായണത്തിനെ പറ്റി പലരും എഴുതും, ആ എഴുതുന്നതല്ല നമുക്ക് ആവശ്യം. രാമായണം പറയുന്ന കൂട്ടത്തിൽ
മനുഷ്യൻ്റെ സദാചാരത്തെപ്പറ്റി ഉയർന്ന ഉയർന്ന സംഗതികളെക്കുറിച്ച് എല്ലാം തന്നെ പറയണം. അവിടെ ധർമ്മം പ്രതിപാദിക്കപ്പെടണം. ധർമ്മത്തിൻ്റെ കൂടെ അർത്ഥം, ധനത്തിൻ്റെ സ്ഥാനം, വില, പ്രയോജനം എങ്ങനെ സമ്പാദിക്കണം, അത് കഴിഞ്ഞാൽ കാമപൂരണം, ഇതും കഴിഞ്ഞാൽ മോക്ഷം, ഇങ്ങനെ നാലും കൂടിയതാണ് നമ്മുടെ പുരുഷാർത്ഥം. ധാർമ്മികമായി ജീവിക്കുക, പണം സമ്പാദിക്കുക, സമ്പാദിച്ച പണം കൊണ്ട് ആഗ്രഹങ്ങൾ പൂരിപ്പിക്കുക, ഇത് മൂന്നും കഴിഞ്ഞ് എല്ലാറ്റിൽ നിന്നും ഒഴിഞ്ഞ് മോക്ഷം സമ്പാദിക്കാൻ പുറപ്പെടുക, ഇത് നാലും കൂടിയതാണ് നമ്മുടെ പുരുഷാർത്ഥം. ആ നാലെണ്ണത്തിൽ നിങ്ങൾ മൂന്നോ രണ്ടോ മാത്രമായി സ്വീകരിക്കരുത്, ഒരിക്കലും പാടില്ല. ഇവിടെ തസ്കരന്മാര്, ഡെക്കോയിറ്റ്സ് പലരും ഉണ്ടല്ലോ, അവരെന്താ, ധർമ്മം വിട്ടു, അർത്ഥവും കാമവും മാത്രമേ അവർക്കുള്ളൂ. പിന്നെ ചിലർ ധർമ്മവും അർത്ഥമുണ്ട്, കാമം കുറയ്ക്കും. ധർമാർത്ഥ കാമങ്ങളുണ്ട്, മോക്ഷത്തിലേക്ക് എത്തൂല, അങ്ങനെ പാടില്ല. പടിപടിയായി ഈ നാലെണ്ണവും നമുക്ക് വേണ്ടതാണ്. നിങ്ങൾ ഗൃഹസ്ഥന്മാർക്കുള്ളതാണ് സന്യാസം, ഗൃഹസ്ഥന്മാർക്കുള്ളതാണ് മോക്ഷം. നിങ്ങൾ എത്ര പേർ മോക്ഷത്തിനെ കുറിച്ച് ചിന്തിക്കണു, പറയണു എന്ന് എന്നോട് പറയൂ. ഒരു സപ്താഹം നടക്കുന്ന സ്ഥലത്ത് ഗൃഹസ്ഥന്മാർ എത്ര പേര് പോവും? ഒരു ഗ്രാമത്തിൽ 5000 പേരുണ്ടെങ്കിൽ സപ്താഹത്തിന് 200 പേരെ കൂടി കാണില്ല. അപ്പൊ എത്ര ശതമാനമായി പറയൂ? 5000 ത്തിന്റെ 10% എത്രയാ? 500 വേണ്ടേ? അതുണ്ടാവില്ല അവിടെ. അപ്പൊ ബാക്കിയുള്ള ഗൃഹസ്ഥന്മാരൊന്നും ഇതിൽ താല്പര്യമുള്ളവരല്ല. അങ്ങനെ ഒരു ഗൃഹസ്ഥ സമാജം ഈ സമാജത്തിന് ഒരു അലങ്കാരമാണോ? അല്ല, അല്ല, അല്ല. നിങ്ങളുടെ ചിന്താഗതി ഒക്കെ മാറണം. നമ്മുടെ ശാസ്ത്രം നിങ്ങളുടെ ജീവിതത്തിൽ സന്തത സഹചാരിയായിരിക്കണം, ആകണം. രാമായണമോ മഹാഭാരതമോ ശ്രീമദ് ഭാഗവതമോ വായിക്കാത്ത ഒരൊറ്റ കുടുംബം നമ്മുടെ ഇടയിൽ ഉണ്ടാവരുത്. ശാസ്ത്രം, ശാസ്ത്രം എന്ന വാക്കിന് വലിയ അർത്ഥമാണ്. എന്ത് കാര്യവും ഗുണദോഷപൂർവകം യുക്തിസഹമായി ചർച്ച ചെയ്യുമ്പോഴേ ശാസ്ത്രമാവുള്ളൂ. അങ്ങനെയുള്ള ശാസ്ത്രത്തിൽപ്പെട്ടതാണ് നമ്മുടെ ഇതിഹാസം രാമായണം, അതുപോലെ മഹാഭാരതം, നമ്മുടെ വേദങ്ങൾ, ഉപനിഷത്തുകൾ, സ്മൃതികൾ എല്ലാം തന്നെ. അങ്ങനെ ശാസ്ത്രരൂപത്തിലുള്ള ഗ്രന്ഥങ്ങൾ വായിക്കുന്നത് ഒരു സ്വഭാവമാക്കുക, ചർച്ച ചെയ്യുന്നത് ഒരു സ്വഭാവമാക്കുക. ശാസ്ത്ര സജ്ജന സമ്പർക്ക, നല്ല മനുഷ്യരെ, സന്യാസിമാർ, ആശ്രമം, എന്തെങ്കിലും തത്വകഥനങ്ങൾ നടത്തുന്ന ആൾക്കാർ, ഒരു ക്ഷേത്രമാണെങ്കിൽ അവിടെ ജ്ഞാനയജ്ഞം നടത്തണം, ഉപന്യാസങ്ങൾ അവിടെ ഉണ്ടാവണം. ദൃശ്യശ്രവ്യ കലകൾ മാത്രം അവതരിപ്പിച്ചത് കൊണ്ട് ഒരു ക്ഷേത്രത്തിന് ചൈതന്യമോ ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല, ഉണ്ടെങ്കിൽ തന്നെ വളരെ കുറവായിരിക്കും. ആ ക്ഷേത്രം ഒരു നല്ല സങ്കേതമായി വളരണമെങ്കിൽ ഭക്തി എന്ത്, ഭഗവാൻ എന്ത്, ആ ഭക്തി അഭ്യസിക്കുന്നത് എന്ത്, ഭക്തന്മാരെന്ന് പറയുന്നത് ആരെയാ, അവർക്കും ലോകത്തിനും തമ്മിൽ എന്താണ് ബന്ധം, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്ന വിവേകജനകമായ എന്തെങ്കിലും പ്രസ്ഥാനം അവിടെ വേണം. അതിനാണ് ഈ തത്വകഥനങ്ങൾ. അങ്ങനെ ആ ശാസ്ത്രവും സജ്ജനവുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട് വൈരാഗ്യാഭ്യാസപൂർവകം നമ്മുടെ മനസ്സിൽ വൈരാഗ്യം ജനിക്കണം. വൈരാഗ്യം എന്ന് പറഞ്ഞാൽ എന്താ, ക്ഷണികവും നശ്വരവുമായ ഈ ലോകവസ്തുക്കളിലല്ല നമ്മുടെ നന്മയും മേന്മയും അഭിവൃദ്ധിയും പൂർണത്വവും ഉള്ളത്. നമുക്ക് പൂർണത്വം നൽകാനുള്ളത് നമ്മുടെ ശുദ്ധ മനസ്സാണ്, സരള ഹൃദയമാണ്, പ്രബുദ്ധമായിരിക്കുന്ന ബുദ്ധിയാണ്, അന്തരാത്മാവാണ് നമുക്ക് ആശ്രയം. അവിടുന്ന് കിട്ടാത്തതൊന്നും ഈ പുറത്തുനിന്ന് കിട്ടില്ല. പുറമൊക്കെ ചഞ്ചലം, അചഞ്ചലമായത് ഉള്ളിലാണ് എന്നുള്ളൊരു നല്ല ബോധ്യം വരണം. അപ്പം ഈ ലോകത്തോട് വൈരാഗ്യം, വിരാഗത നമുക്ക് തോന്നും. ആ വൈരാഗ്യം ഇതെല്ലാം ഒരു അഭ്യാസമായി തീർന്ന് സദാചാര പ്രവൃത്തിറിയ പ്രോച്യദേശ വിചാരണ, അവിടുന്ന് അങ്ങോട്ട് ആ ആളോട് പിന്നെ ഒന്നും പറയണ്ട, താൻ ചെയ്യുന്ന പ്രവൃത്തി സദാചാരമേ ആവൂ. അമ്മേ വരെ പൊളി പറഞ്ഞുകൊണ്ടിരുന്ന ആൾ പിന്നെ പൊളി പറയാതെയാവൂ. കട്ട് കളമ്പറിച്ച് നടന്നുകൊണ്ടിരുന്ന രത്നാകരൻ മഹർഷിമാരെ കണ്ട് കാര്യം മനസ്സിലാക്കിയപ്പോ, നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചെയ്യോ, ഉടനെ വിട പറഞ്ഞു. ഇനി എനിക്ക് കുടുംബവും ഇല്ല, ജീവിതവും ഇല്ല, മക്കളും ഇല്ല, ഭാര്യയില്ല, കുട്ടികളും ഇല്ല, ഒറ്റ തീരുമാന. അതാണ് അതിൻ്റെ വിശേഷം. സദാചാര പ്രവൃത്തിറിയ, അന്ന് മുതൽക്ക് രത്നാകരൻ ചെയ്തത് മുഴുവൻ സദാചാര പ്രവൃത്തിയാ. അപ്പൊ കള്ളവും കളവും ഉള്ളവരതങ്ങോട് വിടും, കൈക്കൂലി മേടിക്കുന്നവരത് നിർത്തും, പരുഷ വാക്കുകൾ പറയുന്നവർ നിർത്തും, കോപിഷ്ടർക്ക് കോപം ഇഷ്ടപ്പെടില്ല, ഒരാളെയും വേദനിപ്പിക്കണം എന്ന് തോന്നില്ല. സദാചാര പ്രവൃത്തിഹീയ പ്രോച്യതേ സാ വിചാരണ, താൻ ചെയ്യുന്നത് ശരിയാവുന്നുണ്ടോ, സദാചാരമാണോ, ശോഭനമാണോ, തന്നിൽ നിന്ന് എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിക്കുന്നുണ്ടോ, ബാക്കിയുള്ളവർക്ക് ഉപദ്രവം വരുന്നുണ്ടോ എന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ചെയ്യുന്ന പ്രവൃത്തികളെ മുഴുവൻ
അത് ചിന്തിക്കലായാലും സംസാരിക്കലായാലും പ്രവൃത്തികളായാലും എല്ലാറ്റിലും സദാചാര വ്യഗ്രത ഉണ്ടാവുന്നത്, ആ സദാചാര വ്യഗ്രത പിടിച്ചു നിർത്തുന്നത് നമ്മുടെ ഉള്ളിലുള്ള തത്വവിചാരമാണ്. അതുകൊണ്ടാണ് അതിന് വിചാരണ എന്ന പേര് തന്നെ പറഞ്ഞത്. ഞങ്ങളുടെ ആശ്രമത്തിൽ വന്നിട്ടുണ്ട് കുറച്ച് പ്രായമായിട്ടുള്ളവരാ, അവർ പറയുക വെറുതെ അങ്ങോട്ട് ഇരുന്നാൽ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ ഇങ്ങനെ വരിക, അനാവശ്യ ചിന്ത വരിക അത്രേ. അപ്പം എന്തിനാ ഈ അനാവശ്യ ചിന്ത വരണത്? മനസ്സിന് ചെറുപ്പം മുതൽക്കുന്ന തന്നെ ആവശ്യമുള്ള കാര്യങ്ങൾ ചിന്തിക്കാൻ പഠിപ്പിക്കുകയല്ലേ വേണ്ടത്? അത് നിങ്ങൾ ചെയ്തിട്ടില്ലല്ലോ. പിന്നെ അവസാനം മനസ്സിനെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? പൂവർ മനസ്സ്, പാവം സാധു, അതിൻ്റെ ഉള്ളിൽ കൊടുത്തത് മുഴുവനും വൃത്തികെട്ട ഗാർബേജാ. ഗാർബേജാണ് അതിൻ്റെ ഉള്ളിൽ നിറച്ചിരിക്കുന്നത്. 70 വയസ്സ് വരെ നിറച്ചിരിക്കുന്നത് അതാ. എന്നിട്ട് 70-ാമത്തെ വയസ്സിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ അനാവശ്യം വരുന്നു എന്ന് പറഞ്ഞാൽ അതിലെന്താ അർത്ഥമുള്ളത്? പ്രായപൂർത്തി വന്ന ദിവസം മുതൽക്ക് തന്നെ നിങ്ങൾ ആലോചിക്കണ്ടേ, എൻ്റെ ജീവിതത്തിൽ സഭ്യമായിട്ടുള്ളത് എന്താ, സദാചാരം എന്താ, അതിന് വിപരീതമായിട്ടുള്ളത് എന്താ. ആ വിപരീതമായിട്ടുള്ളതൊന്നും വേണ്ടാന്ന് വെച്ച് ആലോചിച്ച് ആലോചിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്വഭാവം എന്തുകൊണ്ട് നിങ്ങൾ വളർത്തിയില്ല? കുട്ടികളിൽ എന്തുകൊണ്ട് വളർത്തി കൊടുത്തില്ല? മക്കളുടെ മുൻപിൽ നിങ്ങൾ അപരാധികളോ അതോ നല്ല മനുഷ്യരോ സജ്ജനങ്ങളോ ഒന്ന് സ്വയം ആലോചിച്ച് നോക്കൂ. മക്കളെ പെറ്റ് ഭക്ഷണം കൊടുത്ത് ശരീരത്തെ വളർത്തിയാൽ മാത്രം പോരാ, ആ മക്കളോട് പറയണം. അവർ കേട്ടില്ലെങ്കിലും വിരോധമില്ല, പിൽക്കാലത്ത് ഓർമ്മ വയ്ക്കും അച്ഛനമ്മമാർ പറഞ്ഞു ഞാൻ കേട്ടില്ല എന്ന് പറഞ്ഞ് കരഞ്ഞ് കരഞ്ഞ് സംസാരിക്കുന്നവരുണ്ട് എന്നോട്. എന്നെ അച്ഛൻ പറഞ്ഞപ്പോൾ ഞാൻ കേട്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് പരിതപിക്കുക. അന്നെന്തോ അവർക്ക് ദുർവാസനയാൽ അത് കേൾക്കാൻ തോന്നിയില്ല. പക്ഷേ പറയേണ്ടത് പറയണം. സദാചാര പ്രവൃത്തിയ പ്രോച്യതേ സാ വിചാരണ വിചാരണ ശുഭേച്ഛാഭ്യാം ഇന്ദ്രിയാർത്ഥേഷ്വസക്തത യാത്ര സാ തനുതാഭാവാത് പ്രോച്യതേ തനുമാനസ. രണ്ടാമത്തെ ഭൂമിക കഴിഞ്ഞു. ആദ്യത്തതാണ് ശുഭേച്ഛ, രണ്ടാമത് വിചാരണ. വിചാരണ എന്ന് പറയുമ്പോൾ അത് അഭ്യാസമായി. മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും നാം ആദ്യത്തെ ഭൂമികയ്ക്ക് വിധേയമായി മുന്നോട്ട് പോയി. ഇനി എനിക്ക് ചിലത് നേടിയെടുക്കണം എന്ന് പറഞ്ഞ് ഒരു ദൃഢപ്രയത്നമാണ് വിചാരണ എന്നുള്ള രൂപത്തിൽ നടക്കുന്നത്. ആ വിചാരണം പ്രവേശിച്ചു കഴിഞ്ഞാലോ വിചാരണ ശുഭേച്ഛാഭ്യാം ഇന്ദ്രിയാർത്ഥേഷ്വസക്തത. എത്രത്തോളം ഈ ശുഭേച്ഛ നമ്മളിൽ കാർന്നു പിടിച്ചുവോ, അതിനനുസരിച്ച് തത്വവിചാരവും പ്രബലമായോ, അതനുസരിച്ച് ഈ ഇന്ദ്രിയങ്ങൾക്ക് കാണാനുള്ള പദാർത്ഥങ്ങൾ മുഴുവനും നശ്വരമാണ്, നശ്വരമാണ്, ക്ഷണികമാണ്, ചഞ്ചലമാണ് എന്നൊരു ബോധ്യം വരും. ബോധ്യം വന്നാലോ അതിനോട് പിന്നെ സ്നേഹം ഉണ്ടാവില്ല. ഞാൻ ഭർതൃഹരിയുടെ കഥ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്ക് അറിയില്ല. കാരണം ഇത്തവണ ഡൽഹിയിൽ പോയപ്പോൾ ഞാൻ സംസാരിക്കുകയുണ്ടായി. തീൻമൂർത്തി ഭവനിൽ ഒരു ലെക്ചർ നൽകി. എന്താണ് ആ ലെക്ചർ? റെസ്റ്റോറിങ് ഇന്ത്യ ടു ഹെർ ഗ്ലോറി, അതായിരുന്നു വിഷയം. നമ്മുടെ ഭാരതത്തെ അതിൻ്റെ പഴമയും പ്രഭാവവും ഐശ്വര്യവും അതിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു വിഷയം. ആ സമയത്ത് ഞാൻ ഭർതൃഹരിയെ പറ്റി പറഞ്ഞു. അതെന്താ അത് പറയാൻ കാരണം? നമ്മുടെ മനസ്സിലൊരു ബോധ്യം വന്നാൽ ആ ബോധ്യം ഉടനടി പ്രാവർത്തികമാക്കുക. അപ്പം ഭർതൃഹരിക്ക് താൻ സിംഹാസനത്തിലിരുന്ന് തൻ്റെ രാജ്ഞിയുടെ മനസ്ഥിതി പോലും അറിയാൻ സാധിക്കില്ല എന്ന് വന്നപ്പോൾ ഉടനെ ഒരു കുത്തായി. സിംഹാസനത്തിലിരിക്കുന്ന ആള് പ്രജകളുടെ എല്ലാവരുടെയും മനസ്സ് വേണ്ടതുപോലെ ചാരന്മാരെ അയച്ചും മറ്റു പ്രകാരത്തിലും അറിയേണ്ടവനാണ്. ഇതിപ്പോൾ പാലസിൽ എന്നെ സ്നേഹിക്കണമെന്ന് ഞാൻ തെറ്റിദ്ധരിച്ച രാജ്ഞിയുടെ ആ പെരുമാറ്റം മനസ്സിലാക്കാൻ പറ്റിയില്ലല്ലോ. ഇന്നിവിടെ ഇരിക്കാൻ കൊള്ളില്ല, ഞാൻ പൊയ്ക്കളയാം, ഒറ്റ പോകാം. ആരോടും പറഞ്ഞില്ല. നോക്കൂ, ആ മനസ്സിൽ വിവേകം വന്നാൽ ചെയ്യുന്ന പ്രവൃത്തി. ഇന്ദ്രിയാർത്ഥേഷു അസക്തത. അമ്മേ വരെ സിംഹാസനത്തിലിരുന്ന് രാജകീയ സുഖഭോഗങ്ങളും ഐശ്വര്യവും അധികാരവും എല്ലാം ഉപയോഗിച്ച ഭർതൃഹരി ഒറ്റ സെക്കൻഡ് കൊണ്ട് ദാ എന്ന് പറഞ്ഞിട്ട് ഒറ്റ പോക്ക. അതാണ് വിവേകത്തിന് വിധേയമായി പ്രവർത്തിക്കൽ. ഇവിടെ നമ്മുടെ മന്ത്രിമാരോട് റിസൈൻ ചെയ്യണം എന്ന് പറഞ്ഞാൽ ചെയ്യില്ല എന്ന് പറയുന്ന കൂട്ടരാ. ഇത് ഒരാളും പറയേണ്ടി വന്നില്ല, വിട്ടങ്ങട് പോയി. എന്നിട്ട് അദ്ദേഹം രചിച്ചതാണ് 3 ശതകങ്ങൾ: നീതിശതകം, ശൃംഗാരശതകം, വൈരാഗ്യശതകം. രാജാവായിരുന്ന രചിക്കാൻ ഒരുപക്ഷെ പറ്റി കാണില്ല. അപ്പോ വിചാരണ ശുഭേച്ഛാഭ്യാം ഇന്ദ്രിയാർത്ഥേഷ്വസക്തത. എങ്ങനെയാ ഈ ഭർതൃഹരിക്ക് പെട്ടെന്ന് ഇത്രയധികം വൈരാഗ്യം മനസ്സിലുണ്ടായത്? അപ്പൊ ആ വൈരാഗ്യം വരും എങ്ങനെ? ശുഭേച്ഛയും വിചാരണവും രണ്ട് ഭൂമിക വേണ്ടതുപോലെ നമ്മളിൽ പ്രവർത്തിച്ചു എന്നുണ്ടെങ്കിൽ. മൂന്നാമത്തത്,
യാത്ര സാ തനുതാഭാവാത് പ്രോച്യതേ തനുമാനസ. അപ്പൊ അന്നേ വരെ നാം ലോകവസ്തുക്കൾക്കും ദേഹത്തിനും സുഖഭോഗങ്ങൾക്കും കൽപ്പിച്ചു കൊടുക്കുന്ന ആ വിലയുണ്ടല്ലോ, ആ ശക്തി, ആ വിലയും ശക്തിയും നമ്മുടെ മനസ്സിൽ കുറഞ്ഞ് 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 അങ്ങോട്ട് വരും. മനസ്സിൻ്റെ കനം അങ്ങോട്ട് കുറഞ്ഞു. ഈ ലോകത്തോട് ഔ പിടിച്ചു നിർത്താൻ പറ്റാത്ത ആകർഷണ. ഒരു പുതിയ സിനിമ വന്നു, എങ്ങനെയെങ്കിലും അവിടെ ചെല്ലണം, കാണണം, കേൾക്കണം, അവിടെ കൊട്ടുവാദ്യമുണ്ട്, ചെല്ലണം, ഇങ്ങനെയുള്ള തോന്നലാ. അപ്പൊ ആ പിടിച്ചു വലിക്ക് കനം കുറഞ്ഞ് കനം കുറഞ്ഞ് തനുമാനസ, മനസ്സിന് മൊത്തത്തിൽ കന കുറയും. ഈ ലോകമാണല്ലോ, മനസ്സിലാണല്ലോ പ്രതിബിംബിക്കുന്നത്. ആ ലോകപ്രതിബിംബം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന മനസ്സ്, കനത്തിരിക്കുന്ന മനസ്സ്, ആ മനസ്സിൻ്റെ കനം മുഴുവനും കുറഞ്ഞ് ലോകവസ്തുക്കൾക്ക് സ്ഥാനമില്ലാതെ അടിതെളിഞ്ഞ് അന്തരാത്മാവിന് വെളിപ്പെടുത്താൻ തുടങ്ങും. ഒരു പുഴയിലെ കലങ്ങി ഒഴുകുന്ന വെള്ളം, കലക്കമൊക്കെ പോയി തെളിഞ്ഞ് ശാന്തമായി ഒഴുകുന്ന വെള്ളം, ഇത് രണ്ടും തമ്മിൽ എന്താ വ്യത്യാസം? കലങ്ങി അങ്ങോട്ട് ഒഴുകുന്ന സമയത്ത് വലിയൊരു ബഹള, ഒന്നും കാണാൻ പറ്റില്ല. തെളിഞ്ഞ് ശാന്തമായി ഒഴുകുമ്പോഴോ അതിൻ്റെ അടിയിലുള്ള മണലും തരിയും കല്ലുകളും എല്ലാം കാണാൻ നമുക്ക് പറ്റും. അതുപോലെ നമ്മുടെ അടിത്തട്ടിലുള്ള അന്തരാത്മാവിൻ്റെ വൈഭവം, അതിൻ്റെ പ്രകാശം കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് തെളിഞ്ഞ് കണ്ടു തുടങ്ങും. എപ്പോ മനസ്സിന് കനം കുറഞ്ഞു, വീർപ്പ് കുറഞ്ഞു, തെളിച്ചം കൂടി, ലോകവസ്തുക്കളുടെ ആ സംഘർഷം അതിൽ ഇല്ലാതെയായി, അങ്ങനെ ശാന്തസുന്ദരമാവുമ്പോഴാണ് നമുക്ക് കാര്യങ്ങൾ നടക്കാൻ പോകുന്നത്. വിചാരണ ശുഭേച്ഛാഭ്യാം ഇന്ദ്രിയാർത്ഥേഷ്വസക്തത യാത്ര സ തനുതാഭാവാത് പ്രോച്യതേ തനുമാനസ. ഇവിടെ വസിഷ്ഠൻ പറയുമ്പോഴും കൂടി നിങ്ങൾ മനസ്സിലാക്കണം, പ്രോച്യതേ എന്നാണ് പറയുന്നത്. അപ്പൊ വസിഷ്ഠൻ പറയുന്ന സമയത്തും ഈ ചിന്താഗതി നമ്മുടെ രാജ്യത്തിൽ ഉണ്ടായിരുന്നു എന്ന്, നമ്മുടെ സംസ്കാരം വസിഷ്ഠനിൽ നിന്ന് തുടങ്ങിയതാണെന്ന് വിചാരിക്കരുത്, ശ്രീരാമനിൽ നിന്ന് തുടങ്ങിയതാണെന്ന് വിചാരിക്കരുത്, ശ്രീകൃഷ്ണനിൽ നിന്നും അർജുനനിൽ നിന്നും തുടങ്ങിയതാണെന്ന് വിചാരിക്കരുത്, ജനകനിൽ നിന്നും അഷ്ടാവക്രനിൽ നിന്നും തുടങ്ങിയതാണെന്ന് വിചാരിക്കരുത്. അവരൊക്കെ പറയുന്നത് ആ കാലത്ത് പ്രാബല്യത്തിലിരുന്ന സംസ്കാരവും ചിന്താഗതിയുമാണ് അവരാവർത്തിച്ച് പറയുന്നത് അവരുടെ ഭാഷയിൽ. അപ്പൊ പ്രോച്യതേ എന്നുള്ള വാക്കിന് വലിയ അർത്ഥമാണ്. അതാണ് നമ്മുടെ സംസ്കാരത്തെ അനാദി അനാദി എന്നിങ്ങനെ ചിത്രീകരിക്കുന്നത്. അനാദി എന്ന് പറഞ്ഞാൽ എപ്പോ തുടങ്ങിയെന്ന് പറയാൻ പറ്റില്ല. വേദങ്ങളിലും അവർ പറയുന്നത് ഇങ്ങനെയാണ് കാര്യങ്ങൾ എന്ന് പറയുന്നു, പറയപ്പെടുന്നു. അപ്പൊ അതിനു മുൻപും ഉണ്ടായിരുന്നു ഈ ചിന്താഗതി. ഒരാൾ ഒരു ശിഷ്യനായി ഒരു ഗുരുവിൻ്റെ അടുത്ത് പോകുമ്പോൾ ആ ഗുരു പറഞ്ഞു കൊടുക്കാൻ അവിടെ ഒരാളുണ്ടായിരുന്നു, ആ ഗുരുവും ശിഷ്യനായിരുന്നു. ശിഷ്യനായിരുന്നപ്പോൾ അദ്ദേഹവും ഒരു ഗുരുവിൻ്റെ അടുത്ത് പോയി അദ്ദേഹം പറഞ്ഞു കൊടുത്തതാണ്. ആരും ഞാൻ സ്വയം മനസ്സിലാക്കി എന്ന് പറഞ്ഞ് നമ്മുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടുന്നില്ല. അങ്ങനെയാണ് ആയിരുന്നു, അങ്ങനെയാണ് ആയിരുന്നു എന്നാണ് പറയുന്നത്. വിചാരണ ശുഭേച്ഛാഭ്യാം ഇന്ദ്രിയാർത്ഥേഷ്വസക്തത യാത്ര സ തനുതാഭാവാത് പ്രോച്യതേ തനുമാനസ. അപ്പൊ ഈ സ്ഥിതപ്രജ്ഞ വിഭാഗം വളരെ വിശേഷപ്പെട്ടതാണ്. നിങ്ങൾക്ക് അറിയാമോ എന്നറിയില്ല, ഏകദേശം 100 കൊല്ലത്തോളം ഭാരതം സ്വതന്ത്രമാവാൻ വേണ്ടി അതിതീവ്രമായി പലരും പ്രയത്നിച്ചു പോന്നു. ആ പ്രയത്നത്തിൻ്റെ അന്തിമഘട്ടത്തിലാണ് മഹാത്മാഗാന്ധി അതിൽ വന്നുപെട്ടത്. മഹാത്മാഗാന്ധിക്ക് മുമ്പും ബാലഗംഗാധര തിലകൻ, ഗോഖലെ മുതലായിട്ടുള്ളവരെല്ലാവരും അതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അവർ പങ്കെടുത്തതൊക്കെ അധ്യാത്മമായ ഒരു പശ്ചാത്തലത്തോടും ശാസ്ത്രബലത്തോടും കൂടിയിട്ടാണ്. നമ്മുടെ ഭാരതത്തെ ഒന്നാക്കി നിർത്തുന്നത് ഇവിടുത്തെ അധ്യാത്മ സംസ്കാരമാണ്. ആ സംസ്കാരത്തോട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ഇവിടെയുള്ള തീർത്ഥാടനം. ഹിമാലയം മുതൽക്ക് കന്യാകുമാരി വരെ പല ഭാഷകളും സംസാരിച്ച് പല വേഷഭൂഷണങ്ങളും ധരിച്ച് ഭക്ഷണത്തിലടക്കം വ്യത്യാസം, പെരുമാറ്റത്തിലും വ്യത്യാസമുള്ള പല ജനവിഭാഗങ്ങളും കൂടിച്ചേർന്നതാണ് ഈ ഭാരതീയർ. എന്നാൽ എവിടെ ചെന്നാലും നമ്മളെ കോർത്തിണക്കി നിർത്തുന്ന ഒരു രാഷ്ട്രീയമായ ഒരു ഐക്യമുണ്ട്, രാഷ്ട്രൈക്യം എന്ന് പറയട്ടെ. ആ ഐക്യം സാധാരണ പോളിറ്റിക്സ് കൊണ്ടുണ്ടാകുന്നതല്ല. സ്റ്റേറ്റ്സ് വിഭജനം മുഴുവനായിട്ടില്ല. ഓരോ സ്റ്റേറ്റ്സ് പുതിയത് പുതിയതായി ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഇത് എത്ര എണ്ണം ഉണ്ടാവും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. വാസ്തവത്തിൽ നമ്മൾ വിഭജനമല്ല നടത്തേണ്ടത്, ഐക്യം വളർത്തിയെടുക്കുകയാണ് വേണ്ടത്. ആ ഐക്യത്തിന് ഇത് സഹായമാകുന്നുണ്ടോ എന്ന് വളരെ ഗാഢമായി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
ഈ കണ്ട കാലമായി നമ്മളെ പിടിച്ചു നിർത്തിയത് നമ്മുടെ സംസ്കാരമാണ്. ആ സംസ്കാരം അധ്യാത്മമാണ് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഈ വസ്തുത പുറത്തു കൊണ്ടുവന്ന് ഈ അധ്യാത്മശാസ്ത്രം അറിയുന്നവരും സംസ്കാര സമ്പന്നരുമായവർ ഈ സ്വാതന്ത്ര്യ സമരം എന്നാണ് നിങ്ങളുടെയൊക്കെ ഭാഷ, ഞാൻ പറയുകയാണെങ്കിൽ സ്വാതന്ത്ര്യയജ്ഞം, ആ ധർമ്മയജ്ഞത്തിൽ പങ്കുചേർന്നപ്പോഴാണ് ഇവിടെ ജനങ്ങൾ ധാരാളം പേര് വന്നു തുടങ്ങിയത്. മഹാത്മാഗാന്ധി ഒരു പ്രയർ മീറ്റിംഗ്, ഒരു പ്രാർത്ഥനാ യോഗം എന്നും നടത്തിക്കൊണ്ടിരുന്നു. ആ യോഗത്തിൽ സ്ഥിതപ്രജ്ഞ പ്രകരണം ഭഗവത്ഗീതയിൽ നിന്ന് ജപിക്കും. ഭക്തന്റെ ലക്ഷണങ്ങളും ഗുണാതീതന്റെ ലക്ഷണങ്ങളും സാധാരണ ചൊല്ലാറുണ്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഇതെല്ലാം കൊണ്ടുവന്നപ്പോഴാണ് പ്രാർത്ഥനാ യോഗം വെറുതെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ തുരത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രസ്ഥാനമല്ല, അത് നമ്മുടെ മനസ്സിനെയും ഹൃദയത്തെയും അന്തരാത്മാവിനെയും സ്പർശിക്കുന്നതാണ് എന്നൊരു വിചാരം വന്നപ്പോൾ എല്ലാവരും അതിൽ പങ്കെടുത്തു തുടങ്ങി. ആദ്യം വന്നവർ 10ഉം 20ഉം ആണെങ്കിൽ ബഹുശതം ബഹുസഹസ്രം ജനങ്ങൾ വന്നു തുടങ്ങി. ഈ സംസ്കാരത്തിന് ജനങ്ങളെ ആകർഷിക്കാനും ഒന്നിച്ചു നിർത്താനും അവരുടെ വേഷഭൂഷണം എന്തോ ആവട്ടെ, വേഷവിധാനങ്ങൾ, ഭക്ഷണവുമാകട്ടെ, ഭാഷയുമാകട്ടെ, അവർക്ക് അറിയാവുന്ന ഒരു ഭാഷ ഈ സംസ്കൃതം പറഞ്ഞു തുടങ്ങിയപ്പോൾ എല്ലാവരും വന്നു തുടങ്ങിയെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്തിനാ ഞാനിത് പറഞ്ഞത്? മഹാത്മാഗാന്ധിയും ഈ സ്ഥിതപ്രജ്ഞ വിഭാഗവും ഒരുമിച്ച് പോകുന്നതാണ്. നമ്മുടെ രാഷ്ട്രത്തെ സ്വതന്ത്രമാക്കുന്നതിൽ ഇതിന് കാര്യമായ ഒരു പങ്കുണ്ട്. എന്നാൽ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം സ്ഥിതപ്രജ്ഞൻ എന്നൊരു വാക്കോ ആ പ്രകരണമോ ഒരു പാഠ്യപുസ്തകത്തിലോ ഒന്നും ഇവിടെ കാണില്ല. എന്താണത്? എന്തിനെ ചൊല്ലി നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയോ ആ കാര്യത്തിന് നാം മറന്നു കളഞ്ഞിരിക്കുക. സാധാരണ എല്ലാവർക്കും വരുന്ന ഒരു അമളിയും ഒരു വ്യതിചലനവുമാണത്. അപ്പോൾ ഈ സ്ഥിതപ്രജ്ഞൻ എന്നൊരു വാക്കുണ്ടല്ലോ, ഈ വാക്ക് നമ്മുടെ ഭാരതത്തിൻ്റെ സംസ്കാരത്തെ മുഴുവൻ പ്രതിനിധാനം ചെയ്യുന്നതാണ്. അതിനെ എത്ര വിവരിച്ചാലും പറ്റില്ല. നിങ്ങളിൽ പലരും ഇപ്പോഴും വിചാരിക്കുന്നത് അധ്യാത്മം എന്ന് പറയുന്നത് ശരീരം വീണതിന് ശേഷം, വീണതിന് ശേഷം നമുക്ക് കിട്ടേണ്ടതായ ഒരു നേട്ടമാണ്. അധ്യാത്മത്തിന് പുറപ്പെടുമ്പോൾ പറയും ഇത് ഒരു ജന്മം കൊണ്ട് പറ്റില്ല, അനവധി ജന്മം കൊണ്ട് കിട്ടുന്നതാണെന്ന്. ആയിക്കോട്ടെ, ആ അനവധിയിൽ ഇതാണ് ഒടുക്കത്തെ എന്ന് നിങ്ങൾക്ക് വിചാരിക്കുന്നതിന് എന്താ വിരോധം? അപ്പം നമ്മുടെ ജീവിതയാത്രയെ ശോഭനമാക്കാൻ, ബലിഷ്ഠമാക്കാൻ, ഗാഠമാക്കാൻ, ദൃഢമാക്കാൻ, ഉത്തുംഗമാക്കാൻ അതിന് ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ് ഈ സ്ഥിതപ്രജ്ഞ പ്രകരണത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിനെ വിവരിക്കുന്ന സമയത്ത് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി അതോട് ബന്ധപ്പെട്ട പല ശാസ്ത്രങ്ങളെയും അവതരിപ്പിച്ച് ഓരോന്ന് പറയുന്നു. എനിക്ക് അടുത്ത കാലത്ത് ഒരു എഴുത്തു വന്നിരിക്കുന്നു, സ്വാമിജി ഭഗവത്ഗീത പറയുന്നത് സംബന്ധിച്ച് സ്വാമിജി മഹാഭാരതം കുറേയേറെ വിവരിച്ചു, അതിൽ ഞങ്ങൾക്ക് തോന്നുന്നു കുറേ ആവർത്തനവും കൂടിയുണ്ടോയെന്ന്. പിന്നെ ഭഗവത്ഗീത പറയാൻ പുറപ്പെടുമ്പോൾ പറയുന്നതിൻ്റെ ആ കാര്യമാത്ര പ്രസക്തമായി പറയുക, ഞങ്ങൾ നോട്ട് എഴുതിയെടുക്കണു. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് നോട്ട് എഴുതിയെടുക്കരുതെന്ന്. നോട്ട് എഴുതിയെടുക്കുമ്പോൾ അത് ക്ലാസ്സും പാഠവുമായി, അങ്ങനെ ക്ലാസ്സും പാഠവുമായിട്ടല്ല ഞാൻ പറയുന്നത്, ഇതൊരു തത്വപ്രവചന പരമ്പരയാണ്. തത്വപ്രവചനം അതെങ്ങനെയാ? ഒരു സമീക്ഷണമാണ്. ഇപ്പം ഭഗവത്ഗീതയിൽ ഒരു ശ്ലോകമെടുത്താൽ ആ ശ്ലോകത്തിൻ്റെ പൊരുൾ എന്താണ്, അർത്ഥം എന്താണ്, അതുകൊണ്ട് നാം ഉദ്ദേശിക്കുന്ന സാധനാംശം എന്ത്, എവിടേക്കാണത് നയിക്കുന്നത്, മറ്റ് ശ്ലോകങ്ങളോടുകൂടി അതിനുള്ള ബന്ധമെന്ത്, പൂർവ്വപ്രസ്താവനകൾ, അപരപ്രസ്താവനകൾ, മറ്റ് ശാസ്ത്രങ്ങളോടുകൂടിയിട്ടുള്ള ബന്ധം, ഇതെല്ലാം കൂട്ടിച്ചേർത്ത് ഒരു അപഗ്രഥനം നടത്തി സമീക്ഷണമാണ് നമ്മൾ ചെയ്യുന്നത്. തൃശ്ശൂരിൽ ഞാൻ നടത്തിക്കൊണ്ടിരുന്നത് ഗീതാതത്വ സമീക്ഷയാണ്. അത് കഴിഞ്ഞിപ്പോൾ ആത്മതത്വ സമീക്ഷ എന്ന് പറയുന്ന പരമ്പരയാണ് ഇക്കൊല്ലം തുടങ്ങിയത്. എവിടെ ചെന്നാലും ഇത് തത്വപ്രവചനമാണ്. ഭൂമാനന്ദ സ്വാമിജിയുടെ പ്രഭാഷണം, പ്രഭാഷണം എന്ന് പറയുമ്പോൾ നിങ്ങൾ പറയുമ്പോൾ എനിക്ക് നാണാവുക. പ്രഭാഷണം എന്ന് പറഞ്ഞാൽ ആർക്ക് വേണ്ടെങ്കിൽ പ്രഭാഷണം നടത്താം. ഞാൻ നടത്തുന്നത് ഒരു തത്വപ്രവചനമാകണം. അത് ഇതൊരു പരമ്പരയാണ്, 4 കൊല്ലമായി നമ്മൾ പിന്നിട്ടിട്ട്. അപ്പോൾ പ്രേക്ഷകരെ അവരുടെ പ്രതികരണം അറിയിക്കുന്നത് നല്ലതാണ്. എന്തറിയിച്ചാലും അതിനൊരു സ്ഥാനം ഭൂമാനന്ദ സ്വാമിജിയുടെ മനസ്സിലുണ്ടാവും. ഒരു പക്ഷേ അദ്ദേഹം ഇനി പറയാൻ പോകുന്നതിനെ അത് ഒരു നിലയ്ക്ക് സ്വാധീനിച്ചെന്നും വരാം. പക്ഷേ എനിക്ക് പറയാനുള്ളത് ഞാൻ ഈ പറയുന്ന തത്വപ്രവചനം ഒരു പ്രവക്തൃപീഠത്തിലിരുന്ന് നിങ്ങളെ കണ്ടില്ലെങ്കിലും കാണുന്ന മാതിരി സംസാരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ നിന്നും ബുദ്ധിയിൽ നിന്നും ഞാൻ അറിയുന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ട് എന്തെല്ലാം വരുന്നുണ്ടോ അത് മുഴുവനും കൂട്ടിച്ചേർത്ത് പറയാനേ ഈ സ്വാമിജിക്ക് പറ്റൂ. അത് നിങ്ങൾ നല്ലപോലെ മനസ്സിലാക്കണം. പിന്നെ ഞാൻ ഈ പറയുന്നതിലൊരു ഉദ്ദേശം ഏത് ശ്ലോകം എടുത്തു, എത്ര എടുത്തു, എവിടത്തോളം ചെന്നു എന്നുള്ളതല്ല ഇവിടെ പ്രസക്ത വിഷയം.
ഏത് ശ്ലോകം എടുത്താലും, ഇപ്പൊ ഞാൻ ഉദ്ധവഗീത മുഴുവനും കഴിഞ്ഞു, അത് വിട്ടൊരു സാധനം നിങ്ങൾക്ക് അറിയേണ്ടതില്ലല്ലോ. പിന്നെ എന്തിനാ സ്വാമിജി സംസാരിക്കണം സംസാരിക്കണം എന്ന് നിങ്ങൾ പറയണേ? സ്വാമിജി പറയേണ്ടതൊക്കെ പറഞ്ഞു കഴിഞ്ഞു, ഇനി വേണ്ടാന്ന് വെക്കുകയെന്നല്ലേ പറയേണ്ടത് നിങ്ങൾ? അങ്ങനെയല്ലല്ലോ പറയണത്. ഞങ്ങൾക്ക് ഈ പ്രവചനം ഇനിയും കേൾക്കണം എന്നാണല്ലോ പറയുന്നത്. കേൾക്കുമ്പോൾ പുതിയ ഒരു വിഷയമെടുത്തിട്ടു, ആ പുതിയ ഒരു വിഷയമെടുത്ത് സംസാരിക്കുന്ന സമയത്തും ആ വിഷയം പുതിയതാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഉദ്ധവഗീതയിൽ പറഞ്ഞ ആത്മ എന്ന രണ്ടക്ഷരമാണ് ഭഗവത്ഗീതയിലും ആത്മ എന്ന രണ്ടക്ഷരമായിട്ട് ഞാൻ പറയുന്നത്. ബ്രഹ്മവും അതുപോലെ തന്നെ, ഭഗവാനും അതെ, ഭക്തിയും അതെ. നമ്മുടെ സംസാരം മുഴുവനും അക്ഷരമാലയിലുള്ള അക്ഷരങ്ങളുടെ ആവർത്തനമല്ലേ. കേൾക്കുന്നുണ്ടോ നിങ്ങൾ? എല്ലാം കൂടി നമുക്ക് എത്ര അക്ഷരമുണ്ട്? 51. ഈ 51 അക്ഷരമല്ലേ നിങ്ങൾ കുടുംബത്തിൽ എന്നും ആവർത്തിച്ച് ആവർത്തിച്ച് പറയണത്? ഒരു പുസ്തകത്തിൽ എഴുതിയാൽ ABCD എത്രയുണ്ട്? ആ അക്ഷരങ്ങളല്ലേ ആ പുസ്തകത്തിൽ മുഴുവനുള്ളത്. അതേമാതിരി ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത എന്ന് പറയുന്നതിൽ അക്ഷരങ്ങളുടെ ആവർത്തനം നോക്കിയാൽ അത്രയാ, 48 അക്ഷരങ്ങളുടെ ആവർത്തനമാണ് നമ്മുടെ എല്ലാ സംസാരവും എല്ലാ ലേഖനങ്ങളും സംസ്കൃതത്തെ സംബന്ധിച്ചിടത്തോളം. വാസ്തവത്തിൽ പറയും, റെപ്പറ്റീഷൻ ഈസ് ദ കോർ ഓഫ് ടീച്ചിങ് എന്നാണ് അധ്യാപകന്മാർ പറയുക. പറയുന്ന കാര്യത്തെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയണം. ആ ആവർത്തിച്ച് പറയുമ്പോൾ വിരസത ജനിപ്പിക്കാത്ത തരത്തിൽ അതൊരു നൂതന ഭാവത്തോടുകൂടി പറയണം. അപ്പോഴേ ആവുള്ളൂ എന്ത് പഠിപ്പ്. ഒരു സംഗതി ഒരിക്കൽ പറഞ്ഞാൽ കേട്ടു എന്ന് വിചാരിക്കുന്ന ആൾക്കാർ ആരാന്നറിയോ? മൃദ്ബുദ്ധിക്കാരാ. എന്താ ഈ മൃദ്ബുദ്ധി എന്ന് പറഞ്ഞാൽ, മണ്ണിൽ ആണിയടിച്ചാൽ പെട്ടെന്ന് കയറും, കയറി കഴിഞ്ഞാലോ പെട്ടെന്ന് അളകും ചെയ്യും, കാലൊന്ന് തട്ടിയാൽ മതി. അങ്ങനെ മൃദ്ബുദ്ധിക്കാരാണ് ദാ കേട്ടിട്ട് ഗ്രഹിച്ചു ഗ്രഹിച്ചു എന്ന് പറഞ്ഞ് നടക്കുന്ന കൂട്ടർ. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു കാഷ്ടബുദ്ധി ഉണ്ട്, ആണിയടിച്ചാൽ കയറാൻ വിഷമാ, പക്ഷേ വലിച്ചെടുക്കാനും വിഷമാ, പറഞ്ഞ് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടണം. മനസ്സിലാക്കി കഴിഞ്ഞാലോ അത് ഉറച്ച അവിടെ നിൽക്കും, അതും നമുക്ക് നല്ലതല്ല. ആ ഉറച്ച സാധനം വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തിക്കില്ല. ഇപ്പം ഇതിലെ ആവർത്തനം എന്നൊരു വാക്ക് പറഞ്ഞ് അതിൽ പിടിച്ചു നിൽക്കുക. എന്തിനെയാണ് ആവർത്തിക്കണത്? എന്തിനാണ് ആവർത്തിക്കണത്? അത് വീണ്ടും ഈ മനനം ചെയ്യണം എന്ന് പറയുന്നു. എന്താ നിങ്ങൾ മനനം ചെയ്യുക? കേട്ടത് കേട്ടത് മനനം ചെയ്യും. ആ മനനത്തിൽ ആവർത്തനം തന്നെയാണ് മനനം, വേറെ ഒന്നുമല്ല. അപ്പം ഈ കാഷ്ടബുദ്ധിയും ഒരു നല്ല ബുദ്ധിയല്ല. അത് വിട്ടുള്ളത് എന്താ? വേണുബുദ്ധി എന്ന് പറയും. എന്താണ് ഈ വേണുബുദ്ധി? ഇതൊരു പക്ഷേ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങൾ മറന്നിട്ടുണ്ടാവും, എനിക്ക് മറക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ആവർത്തിച്ച് പറയുക. പക്ഷെ മുമ്പ് കേട്ടവർ മാത്രമാവില്ല ഇപ്പൊ കേൾക്കണത്, അവർ ചിലരുണ്ടാവാം, മിക്കവാറും ഉണ്ടാവില്ല, പുതിയ ശ്രോതാക്കളാകാം ഇപ്പോൾ പ്രേക്ഷകരാകാം. വേണുബുദ്ധി എന്ന് പറഞ്ഞാൽ ഈ മുളയ്ക്ക് ധാരാളം കമ്പുണ്ടല്ലോ, ആ കമ്പില് വെട്ടുകത്തി വെച്ച് 4 അടിയടിച്ചാൽ ആ ആദ്യത്തെ കമ്പ് മുറിയുന്നതോടുകൂടി അപ്പുറത്തെ 2-ഉം 3-ഉം കമ്പും വരെ കുറച്ചൊന്ന് ചിന്നി നിൽക്കും. അപ്പൊ എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ അതിനോട് ഇണക്കി കുറച്ചും കൂടിയും കാര്യങ്ങൾ അങ്ങോട്ട് ചിന്തിക്കാം എന്ന് പറയുന്നതാണ് ഈ വേണുബുദ്ധിക്കാര്. ഇനി ഇത് കഴിഞ്ഞാലോ ശിലാബുദ്ധി എന്നൊരു ബുദ്ധിയുണ്ട്, വലിയ ഒരു പാറാങ്കല്ല്, അത് പൊളിക്കണം. അത് പൊളിക്കണമെങ്കിൽ എന്താ, വരഞ്ഞ അറുത്തെടുത്ത് പൊളിക്കുകയല്ല നമ്മുടെ നാടൻ സമ്പ്രദായം. അതിലൊരു കുഴി ഉണ്ടാക്കും, ഒരു 3-4 കുഴി പരമാവധി, അല്ലെങ്കിൽ 2-3 കുഴി. ആ കുഴി ഉണ്ടാക്കിയിട്ട് ചതുരത്തിലുള്ള ആപ്പുണ്ട് ഇരുമ്പ് കൊണ്ട്, ആ ആപ്പ് വെച്ചിട്ട് അങ്ങോട്ട് അടിക്കുക സമാനമായിട്ട്, 1, 2, 3, 4. ആ അടിച്ചങ്ങോട്ട് കഴിഞ്ഞ് ആപ്പ് ഇറങ്ങുന്നതോടുകൂടി ആ കല്ല് 5 അടിയോ 6 അടിയോ 7 അടിയോ 8 അടിയോ എന്നുള്ളുണ്ടെങ്കിൽ ഒന്നിച്ചങ്ങോട്ട് പൊളിഞ്ഞങ്ങോട്ട് വരും. അപ്പം നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ അതിനെ കൂട്ടിയിണക്കി ചിന്തിക്കാൻ കുറേ അധികം അവർക്ക് വഴിയുണ്ടാവും. അതാണ് ശിലാബുദ്ധി എന്ന് പറയുന്നത്. എന്നാൽ ഇതൊക്കെയുള്ള തകരാറെന്താ? മൃദ്ബുദ്ധിക്കാർ ധരിച്ചതുപോലെ മറക്കും, കാഷ്ടബുദ്ധിക്കാരോ ഗ്രഹിക്കാൻ വിഷമാ, പിന്നെ അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ല. വേണുബുദ്ധിക്കാർക്ക് കുറച്ചേ ആവുള്ളൂ ചാടാൻ, മറ്റുള്ളവർ ഇത്തിരി നീണ്ടു ചാടും. പക്ഷെ ഇതൊക്കെ ഇങ്ങനെ ലീനിയർ ആയിട്ട് പോവാ, അത് പരത്തി വ്യാപിപ്പിച്ച് വ്യാപക രൂപത്തിൽ മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പൊ അതിനൊരു ബുദ്ധി ഉള്ളതാണ് അത്രേ തൈലബുദ്ധി. ഒരു തടാകത്തില് ഒരു തുള്ളി എണ്ണ ഇങ്ങോട്ട് വീണാൽ ആ വീണ എണ്ണ ഒരു തുള്ളിയേ ഉള്ളൂ, അതിങ്ങനെ പാറിപ്പറന്ന് തടാകം മുഴുവനും വ്യാപിക്കും. അതേമാതിരിയുള്ള ബുദ്ധിയാണ് ആവശ്യം. പിന്നെ ഞാൻ ഈ പറയുന്നത് മുഴുവൻ എഴുതിയെടുത്ത് നോട്ട് ചെയ്ത് ശാസ്ത്രങ്ങളില്ലയെന്ന് നിങ്ങൾ പറയുന്നു. നമ്മുടെ നാട്ടിൽ ഇത്രയധികം ശാസ്ത്രങ്ങൾ ഉണ്ടെന്നുള്ളൊരു വിവരമെങ്കിലും നിങ്ങൾക്ക് വേണ്ടേ? യോഗവാസിഷ്ഠം എന്നൊന്നുണ്ട്. ആ യോഗവാസിഷ്ഠത്തിൽ പറയുന്ന സംഗതികൾ ഈ ഭഗവത്ഗീതയിൽ പറയുന്ന കാര്യങ്ങളാണ്. പക്ഷേ അത് വിട്ട് വളരെയധികം വ്യാപകമായി ചർച്ച ചെയ്തിട്ടുണ്ട്. മനുഷ്യൻ്റെ ഉൾവ്യക്തിത്വം എത്രയെല്ലാം അതിന് പുരോഗതിയോ വികാസമോ സൂക്ഷ്മതയോ ഉത്തുംഗതയോ ആവാം, ആ ഉത്തുംഗതയ്ക്ക് വല്ല പ്രമാണമുണ്ടോ?
ആരെങ്കിലും ഇത് റിസർച്ച് ചെയ്തിട്ടുണ്ടോ? നമ്മുടെ റിസർച്ച് മുഴുവനും ഇന്ന് എവിടെയാണ്? ഗോഡ് പാർട്ടുകൾ വരെ അന്വേഷിക്കുന്നത് ആരാ? ബാഹ്യവസ്തു ശാസ്ത്രജ്ഞന്മാരാ. കാണപ്പെടുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ അവർ ചിന്തിക്കുന്നുള്ളൂ. ഫിസിക്സ് ആയാലും കെമിസ്ട്രി ആയാലും മാത്തമാറ്റിക്സ് ആയാലും എല്ലാം കാണപ്പെടുന്ന ലോകത്തിലുള്ള സൂക്ഷ്മ വസ്തുക്കളെയും അല്ല സ്ഥൂല വസ്തുക്കളെയും കുറിച്ചുള്ള ഗവേഷണമാണ്. എന്നാൽ ഇത് മുഴുവനും കാണിച്ചു തരുന്നത് ഉൾമണ്ഡലമാണ്. ആ ദ്രഷ്ടാവിൻ്റെ മണ്ഡലത്തിൽ വല്ല റിസർച്ചും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഭാരതത്തിൻ്റെ റിസർച്ച് അവിടെയാണ് കെങ്കേമം. വിഷയശാസ്ത്രം നമ്മൾ പരിശോധിച്ചിട്ടുണ്ട്. മാത്തമാറ്റിക്സ് വളരെ വിശേഷമായി നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. ഫിസിക്സ് നമ്മൾ നല്ല നിപുണന്മാരായിരുന്നു. കെമിസ്ട്രിയിലും ആ കെമിസ്ട്രിയിലെ നൈപുണ്യമാണല്ലോ ആയുർവേദത്തിൻ്റെ പിന്നിൽ കിടക്കുന്നത് മുഴുവനും. ഓരോ ചെടിയിലുമുള്ള ധാതുക്കൾ എന്ത്, ലവണങ്ങൾ എന്ത്, തൊട്ടാവാടി, ചുവന്ന തൊട്ടാവാടി, അത് മുഴുവനും ചെമ്പാണെന്നാണ് വെച്ചിരിക്കുന്നത്. കാട്ടുചേനയുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലുള്ളതാണ് സിങ്ക്. കാര്യം സാധാരണ സിങ്ക് എന്ന് പറയുന്ന സാധനം എവിടെയാ ഉണ്ടാവുക? കുഴിച്ചെടുക്കേണ്ടോ? ഖനിയിൽ നിന്ന് കുഴിച്ചെടുക്കേണ്ടതാ. അതെങ്ങനെയാ ഈ കാട്ടുചേനയിൽ വന്നത്? ഇങ്ങനെ ഓരോ ചെടികളെയും മനസ്സിലാക്കി അതിലുള്ള ധാതുക്കളും ലവണങ്ങളും എന്താണ്, തമ്മിൽ കൂടിച്ചേർന്നാൽ എന്താണ് പ്രക്രിയ, പരിണാമം, ഇതൊക്കെ ചർച്ച ചെയ്യുന്നത് കെമിസ്ട്രിയാണ്. ആ കെമിസ്ട്രിയുടെ വൈദഗ്ധ്യമാണ് ചരകസംഹിതയിലും സുശ്രുത സംഹിതയിലും അഷ്ടാംഗഹൃദയത്തിലും രസരത്ന സമുച്ചയയിലും ഭൈഷജ്ജരത്നാവലിയിലും ഒക്കെ അവർ എഴുതി വച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സിൽ നല്ല നൈപുണ്യമുണ്ടായിരുന്നു. സൂര്യനെ നമസ്കരിക്കുന്ന സമയത്ത് പറയാണ്, അങ്ങയുടെ ലൈറ്റിന് ഇത്ര വേഗതയുണ്ട്, 2202 യോജനയാണ് സഞ്ചരിക്കുന്നത് നിമിഷത്തിൽ എന്നൊക്കെ പറഞ്ഞ് സ്തുതിക്കുന്ന ഋഗ്വേദ സൂക്തങ്ങളുണ്ട്. ഇതിനെന്താ അർത്ഥം? നമ്മൾ ഉപായപ്പെട്ടവരല്ല, ബാഹ്യമണ്ഡലത്തിൽ നല്ല പോലെ റിസർച്ച് ചെയ്ത് ഗവേഷണം ചെയ്ത് മനസ്സിലാക്കിയിട്ടുള്ളവരാണ്. ആ ഗവേഷണം അവസാനം എന്തു മനസ്സിലായി? ഈ കാണുന്ന ബാഹ്യം മുഴുവനും കാണിച്ചു തരുന്നതും വിരിയുന്നതും ഗ്രഹിക്കുന്നതും ഉൾമണ്ഡലത്തിലാണ്. അപ്പോൾ ഉൾമണ്ഡലത്തിലാണ് ബാഹ്യത്തേക്കാൾ ആധികാരികത്വം, അനുഭവസിദ്ധി. ആ ഉൾമണ്ഡലത്തെ ചൊല്ലിയാണ് ബാഹ്യമണ്ഡലം നിൽക്കുന്നത്. നിങ്ങളെല്ലാവരും ഉണ്ടല്ലോ, ഓരോ വ്യക്തികൾ, ഓരോ വ്യക്തി. നിങ്ങളുടെ ഉള്ളിലുള്ള ആ അന്തരാത്മാവാണ് ഈ ലോകത്തിൻ്റെ മുഴുവനും കേന്ദ്രം, സെൻറ്റർ. നിങ്ങളിൽ നിന്ന് തുടങ്ങുന്നതാണ് ഈ ലോകം. ഇതൊക്കെ കണ്ടുപിടിച്ചവരും നമ്മൾ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ശാസ്ത്രങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾക്കത് മനസ്സിലാക്കണം. ഞങ്ങളുടെ കയ്യിൽ അതിനുള്ള പുസ്തകമില്ലയെന്ന്. പുസ്തകം എങ്ങനെയാണ് ഉണ്ടാവുക? പുസ്തകം വേണമെന്ന് പറയണം. അങ്ങനെ ഒരു 100 ആൾ ഒരു പുസ്തകത്തിന് അന്വേഷിച്ചാൽ പബ്ലിഷേഴ്സ് അത് തിരഞ്ഞുപിടിച്ച് അടിച്ച് നിങ്ങൾക്ക് തരും. യോഗവാസിഷ്ഠം കിട്ടാനുണ്ടല്ലോ, മഹാഭാരതം കിട്ടാനുണ്ടല്ലോ, പ്രകരണ ഗ്രന്ഥങ്ങളൊക്കെ ലഭ്യമാണല്ലോ. നിങ്ങളോട് ആര് പറഞ്ഞു മേടിക്കേണ്ടെന്ന്? നിങ്ങൾക്ക് തിരുവോണവും വിഷുവും മാത്രമേ വേണ്ടൂ. അതിന് ഊണ് കഴിക്കാൻ എത്ര പണം വേണമെങ്കിലും ചെലവ് ചെയ്യും. നേരെ മറിച്ച് പുസ്തകം വായിച്ച് പഠിക്കുക, കുട്ടികളെ വിളിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ആ വെക്കേഷൻ ടൈമിലെങ്കിലും നമ്മ കുട്ടികളെ, നമ്മുടെ കുട്ടികളെ ഭാരതത്തിൻ്റെ മഹിമയൊന്ന് പറഞ്ഞു കൊടുത്ത് ഒരു സാംസ്കാരിക ചാരിത്ര്യം അവരുടെ ഉള്ളിൽ ഉണ്ടാക്കി തീർക്കുക എന്ന് നിങ്ങൾ ആരെങ്കിലും വിചാരിക്കാറുണ്ടോ? ഇതിനുള്ള കാരണം എന്താ? ചിത്തദാരിദ്ര്യം. അപ്പോൾ ഭൂമാനന്ദ സ്വാമിജി ഒന്നിലോ ഈ കാര്യങ്ങൾ പറയും, അല്ലെങ്കിൽ പറച്ചിൽ നിർത്തും. ഇതിൻ്റെ രണ്ടിൻ്റെയും മധ്യത്തിൽ ഒന്നും സാധ്യമല്ല. ഞാനിവിടെ ഇന്നത് പറയണം എന്ന് മനഃപൂർവ്വം എന്ന് പറയുന്നതല്ല. ഇന്ന് ഞാൻ എടുത്ത് നിങ്ങളോട് സംസാരിക്കുന്നത് എന്തോ ഒരാൾ എഴുതി എന്നുള്ള വാക്കിനെ വെച്ചുകൊണ്ട് ഞാൻ പറഞ്ഞ വിഷയങ്ങൾ എന്താ? ഭാരതത്തിൻ്റെ മഹിമ, മഹാത്മാഗാന്ധിയുടെ പ്രാർത്ഥനായോഗം, അതിന് എത്രത്തോളം നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ പങ്കുണ്ടായിരുന്നു, അതുകൊണ്ട് നാം എത്ര കണ്ട് ആദരിക്കണം ഈ സ്ഥിതപ്രജ്ഞ പ്രകരണം എന്ന് പറയുന്നത്. പ്രജ്ഞ എന്നൊരു വാക്ക്, സ്ഥിതം എന്ന് വേറെ ഒരു വാക്ക്, ഇത് രണ്ടും കൂടിയാൽ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഞാൻ നമ്മുടെ പ്രേക്ഷകരോടല്ലാതെ പിന്നെ ആരോട് പറയണമെന്നാണ് നിങ്ങൾ പറയണത്? നിങ്ങളിതൊന്നും അറിയണ്ടാന്നോ? അറിയണമെന്ന് എനിക്കാ നിർബന്ധം നിങ്ങൾക്കില്ലെങ്കിലും. നിങ്ങൾക്ക് ശ്ലോകത്തിൻ്റെ നമ്പർ കുറിച്ചെടുത്ത് അധ്യാപകൻ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത് പോലെ സ്വാമിജി പഠിപ്പിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ സ്വാമിജി ആവില്ല. ഞാൻ അധ്യാപകനല്ല, ഞാനൊരു പ്രവക്താവാണ്, തത്വപ്രവക്താവാണ്. ആ തത്വത്തെ വിശകലനം ചെയ്ത് മനുഷ്യർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതാണ് എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വിശേഷതയുണ്ടെങ്കിൽ ആ വിശേഷം. രാ പകൽ ഞാനിത് റിസർച്ച് ചെയ്യുകയാണ്, അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടെ പോയാലും ഈ അന്വേഷണം തന്നെ. ഇവിടെ ഒരു തന്ത്രി വന്നു. അദ്ദേഹം പൂർവ്വകാലത്ത് ഉദ്യോഗസ്ഥനായിരുന്ന ആളാണ്. രണ്ടും പലതവണയായി ഇവിടെ വരുന്നു. അപ്പം അദ്ദേഹം പറയുകയാണ്, സ്വാമിജി ഈ ഭക്തിയും ക്ഷേത്രങ്ങളും ആരാധനയും ഇതിനെപ്പറ്റി സ്വാമിജി ആധികാരികമായിട്ടൊരു പുസ്തകം എഴുതണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇത് ഞാനെങ്ങനെയാണ് എഴുതുക? ഇത് എൻ്റെ മേഖലയല്ലല്ലോ. ഐ, ബാക്കിയുള്ളവരാരും എഴുതിയാൽ ശരിയാവില്ല, സ്വാമിജി തന്നെ എഴുതണമെന്ന്. ആ പറഞ്ഞത് എൻ്റെ മനസ്സിലുണ്ട്. അപ്പം ഞാൻ പല സ്ഥലത്തും പോകുമ്പോൾ പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ എന്താ, ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എന്താ, ഈ ക്ഷേത്രം മനുഷ്യൻ്റെ ഡിസ്കവറിയാണ്, മനുഷ്യൻ്റെ ഇൻവെൻഷനാണ്. നമുക്ക് തച്ചുശാസ്ത്രമുണ്ട്, ആ തച്ചുശാസ്ത്രം നമ്മൾ എഴുതിയതാ.
ആർക്കിടെക്ചറൽ സയൻസ് എന്ന് പറയുന്നത് വെസ്റ്റേൺ സയൻസ് മാത്രമല്ല, നമുക്കുണ്ട് ഒരു തച്ചുശാസ്ത്രം. അതേപോലെ ദേവാലയത്തിനുമുണ്ട് നമുക്കൊരു തച്ചുശാസ്ത്രം. അതിൻ്റെ ബിംബം കൊത്തിയുണ്ടാക്കാനുള്ള അളവും പ്രമാണവും ഒക്കെ ഇത്ര എവം വേണമെന്ന് നമ്മൾ നിശ്ചയിക്കുന്നതാണ്. ശ്രീകോവിൽ ഇന്ന പ്രകാരം ഇരിക്കണം, ഗർഭഗൃഹം ഇന്ന പ്രകാരത്തിൽ ഇരിക്കണം, അതിൻ്റെ ചുറ്റമ്പലം ഇന്ന പ്രകാരം വേണം, മുഖമണ്ഡപം, നമസ്കാര മണ്ഡപം, ഇതൊക്കെ നമ്മൾ പറയുന്നതാണ്. ഭഗവാൻ എന്നുള്ള വാക്ക് അതും നമ്മുടെ അക്ഷരമാലയിൽ നിന്നുള്ളതാണ്. അപ്പം അതിനു വേണ്ടിയിട്ടാണ് ആരാധന എന്ന് പറയുന്നത് വിഷയത്തെ ഒരു ശാസ്ത്രമാക്കി തീർത്ത് ആരാധ്യമായിരിക്കുന്ന ബിംബത്തെ എങ്ങനെയാണ് ചൈതന്യവത്തും അനുഗ്രഹശക്തവും ആക്കി തീർക്കുന്നത് എന്നുള്ളതിനെ പറ്റിയൊക്കെ ഞാൻ പറയാറുണ്ട്. അങ്ങനെ പറയുമ്പോൾ തന്ത്രിമാർക്ക് സ്വാഭാവികമായിട്ട് തോന്നുന്നു അവർ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളാണ്. ഇന്നലെ ഞാൻ മിത്രാനന്ദപുരം എന്ന് പറഞ്ഞ ഒരു ക്ഷേത്രത്തിൽ ചെന്ന് സംസാരിച്ചു. അപ്പുറത്ത് ഇപ്പുറത്തും ബ്രാഹ്മണരൊക്കെ ഉണ്ട്. എന്താ പറഞ്ഞതെന്നറിയോ? ഞാൻ നമ്മളെ ഹൈന്ദവ ധർമ്മശാസ്ത്രമുണ്ടല്ലോ, 12 വാക്കുകളിൽ അതിനെ ഒതുക്കാം. എന്തൊക്കെയാണത്? പ്രകൃതി തന്നെ രചിച്ച 4 വിഭാഗക്കാരാണ് ബ്രഹ്മസ്വഭാവം, ക്ഷാത്രസ്വഭാവം, വൈശ്യസ്വഭാവം, ശൂദ്രസ്വഭാവം.